രാമ രാമ ഹരേ ഹരേ. പ്രഭു ലൈവ് ആയിട്ടുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ മതി. ശബ്ദം കുറച്ച് കുറവായിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതപഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ നമ്മളിപ്പോ ആദ്യത്തെ സ്കന്ധത്തില് രണ്ടാമത്തെ അധ്യായത്തില് എത്ര ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടത്? 6 വരെ. 6ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടത്. ഇന്ന് നമ്മള് 7 തൊട്ട് കാണുകയാണ്. അപ്പോ സൂത ഗോസ്വാമിയോട് 6 ചോദ്യങ്ങൾ ചോദിച്ചു. അതില് ആദ്യത്തെ ചോദ്യവും ഉത്തരവും നമുക്ക് കിട്ടിയല്ലേ? അപ്പൊ എന്തായിരുന്നു ആദ്യത്തെ ചോദ്യം, എന്തായിരുന്നു ഉത്തരം? ഹരേ കൃഷ്ണ. ഏറ്റവും ശ്രേയസ്കരമായത് എന്ത്? എല്ലാവർക്കും നന്മ കൊടുക്കുന്നത് എന്ത്? ഭക്തിയുടെ സേവനം, ഭക്തിയാണ്. അതേത് ശ്ലോകമാണ് ഉത്തരവായിട്ട്? പരോധർമ്മ യഥോ ഭക്തി അധോക്ഷജേ അഹേതുകീയ പ്രതിഹത ആത്മാ സുപ്രസീദതി അല്ലെ? അപ്പൊ നമ്മള് ആ ശ്ലോകം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടു. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? രണ്ടാമത്തെ ചോദ്യം, നൈമിഷാരണ്യ ഋഷിമാരുടെ രണ്ടാമത്തെ ചോദ്യം. എല്ലാവരുടെയും സംതൃപ്തിക്കായി സർവ വേദശാസ്ത്രങ്ങളുടെയും എല്ലാ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിവരിക്കുക. എല്ലാ വേദങ്ങളുടെയും അന്തസത്ത, അതാണ് ഇവിടെ ഉത്തരമായിട്ട് അടുത്ത ശ്ലോകം 1.2.7 പറയും. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ 7ാമത്തെ ശ്ലോകം എന്താണ്? വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയദ്യാച്ചു വൈരാഗ്യം ജ്ഞാനം ച ഹേതുകം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവന സമർപ്പണത്തിലൂടെ അഹേതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പോ കൃഷ്ണനോടുള്ള ഭക്തി, അഹേതുകി ആയ ജ്ഞാനവും ലോകത്തിൽ നിന്നുള്ള വൈരാഗ്യവും തൽക്ഷണം നേടാൻ ഒരാളെ പ്രാപ്തമാക്കുന്നു. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, എല്ലാത്തിന്റെ എസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭഗവാനോടുള്ള ഭക്തിയാണ്. ശരിക്കും ഈ 2 ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ 6ഉം 7ഉം പറയാറുണ്ട്. ഈ രണ്ടും കൂടെ ഒന്നിച്ചാണ് ഈ 2 ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ വാസുദേവനോടുള്ള ഭക്തി, ആ ഭക്തി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അഹേതുക ജ്ഞാനവും വൈരാഗ്യവും വരും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് പോലെ നമുക്ക് കിട്ടുന്നതാണ് ജ്ഞാനവും വൈരാഗ്യവും. ഭക്തി വേറെ നമ്മൾക്ക് ജ്ഞാനവും വൈരാഗ്യവും കിട്ടാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഭഗവാനോടുള്ള ഭക്തി മാത്രം ചെയ്താൽ മതി. അത് ചെയ്യുമ്പോൾ നമുക്ക് ജ്ഞാനവും കിട്ടും, വൈരാഗ്യവും തൽക്ഷണം നേടാൻ പ്രാപ്തനാക്കുന്നു. 1ഉം 2ഉം ചോദ്യങ്ങൾ മനുഷ്യരാശിയുടെ പരമ നന്മ എന്തെന്നും സർവ്വ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്നുമാണ്. ഉത്തരം ഭക്തി. അതാണ് 6ഉം 7ഉം ശ്ലോകങ്ങൾ വിശദീകരിക്കുന്നത് പോലെ ഭക്തി പ്രക്രിയ 1.2.29 വരെയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത് പോലെ ഇവയാണ്. അപ്പൊ ഭക്തി പ്രക്രിയ എന്നിവയാണ് ഈ 2 ചോദ്യങ്ങളുടെയും ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിന്റെ ജ്ഞാനം, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവന സമർപ്പണത്തിലൂടെ അഹൈതുക ജ്ഞാനവും ഇഹലോകത്തിൽ നിന്നുള്ള വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. ഇതിനകത്ത് നമുക്ക് ഭാവാർത്ഥത്തിൽ എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് എളുപ്പമുള്ളതാണ്. അപ്പൊ ഇത് ഭാവാർത്ഥത്തിലുള്ളതാണ്. ഇതൊന്ന് വായിക്കാമോ? സ്ലൈഡിൽ എഴുതിയിട്ടുണ്ട്, അത് വായിച്ചോളൂ. സർവ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും. ഹരേ കൃഷ്ണ. ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് വായിക്കാമോ? സർവ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാകയാൽ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. പരമപുരുഷനുമായി നിരന്തര സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധ ഭക്തർക്ക് ഇത് ഉദാത്തവും, ഭക്തിഭവനത്തിൽ ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്ന നവഭക്തർക്ക് ഇത് സരളവുമാകുന്നു. പരമ ദിവ്യോത്തമ പുരുഷനുമായുള്ള സംസർഗാർജനം മഹത് ശാസ്ത്രമാകുന്നു. മാത്രവുമല്ല, ശൂദ്രർ, വൈശ്യർ, സ്ത്രീകൾ, ശൂദ്രയേക്കാൾ നീച കുലജാതർ എന്നിവരുൾപ്പെടെ സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു. എന്നിരിക്കെ ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പ്രസ്താവിക്കേണ്ടതായുണ്ടോ? ത്യാഗം, ധ്യാനം, തപശ്ചര്യ തുടങ്ങിയ എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധവും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. ശ്രീലപ്രഭുപാദ ഭാവാർത്ഥം ശ്രീമദ് ഭഗവത്ഗീത 1:2-7. ഹരേ കൃഷ്ണ. അപ്പൊ സർവ അതീന്ദ്രിയ പ്രവർത്തനേക്കാളും പരമോന്നതമായതുകൊണ്ട് ഉദാത്തവും ലഘുവുമാണ്, ഏറ്റവും ഉത്തമവുമാണ്, കൂടാതെ ഏറ്റവും പെർഫെക്റ്റ് ആണ്, കൂടാതെ അത് ലഘു, ഈസിയാണ് ഭക്തിനിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോ ചിലര് നമ്മളുടെ ഭക്തിയുത സേവനത്തെ തെറ്റിദ്ധരിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മായാവാദികൾ പറയുന്നത് ഈ ഭക്തി എന്ന് പറയുന്ന സെന്റിമെന്റലാണ്. അവര് എന്തെളുപ്പമാണ്, അവര് കൊച്ചു പിള്ളേർ ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചുമ്മാ ആരതി ചെയ്യുക, നാമം ജപിക്കുക, ഇതൊക്കെയല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഇതിനെ തെറ്റിദ്ധരിച്ച് കാണും. കാരണം ഇത്രയും എളുപ്പവും ആയതുകൊണ്ട് തെറ്റിദ്ധരിക്കുകയാണ് ഈ പ്രാക്ടീസ്. ഒരുപാട് റിച്വൽസ് ഒന്നും പറയുന്നില്ല, ഒരുപാട് തപശ്ചര്യകളൊന്നും വരുന്നില്ല ബാക്കിയുള്ള യോഗികളും ജ്ഞാനികളും ചെയ്യുന്ന പോലെ. അതുകൊണ്ട് ഇത് നിസ്സാരമായി കാണും. അപ്പൊ അവര് ഇതൊരു സെന്റിമെന്റലിസ്റ്റ് ആണ് ഇങ്ങനെ ഭക്തിയിൽ പോകുന്നതെന്ന് പറയും. ജ്ഞാനികളാണ് കൂടുതലും ഇങ്ങനെ പറയുന്നത്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല ഈ ഭക്തി എന്ന് പറയുന്നത് എത്രയും ഉദാത്തമായിട്ടുള്ളതാണ് എന്ന് അവര് മനസ്സിലാക്കുന്നില്ല. അതിന് ഇവിടെ നമുക്ക് ഉദാഹരണം, ഈ ഒരു പിക്ചർ ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാണ്. ഇത് ഏത് ലീലയാന്ന് മനസ്സിലായോ? ചൈതന്യ മഹാപ്രഭു നവതിയിൽ വന്ന ഒരു പ്രകാശാനന്ദ സരസ്വതി അല്ലേ, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയപ്പോ അദ്ദേഹം കഴുകുന്ന സ്ഥലത്തിരുന്നതല്ലേ മഹാപ്രഭു? അതെ, പിടിച്ചു വലിച്ചു. അതെ, അദ്ദേഹം അവിടെ ഇരുന്ന് കഴുകുന്ന സ്ഥലത്തിരുന്നപ്പോഴത്തേക്കും അദ്ദേഹം ചോദിക്കും, അങ്ങ് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, വരൂ, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് കൈ പിടിച്ച്, മഹാപ്രഭുവിന്റെ കൈ പിടിച്ച് വിളിക്കുന്നുണ്ട്. അപ്പൊ ആ കൈ പിടിക്കുമ്പോൾ തന്നെ അവിടെ അദ്ദേഹം ഒരു സേവനമാണ് ഭഗവാന് ചെയ്തത്. ചൈതന്യ മഹാപ്രഭുവിനെ സേവിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ ജ്ഞാനം കിട്ടാനുള്ള യോഗ്യനായി മാറി. ആ ഭക്തി ജ്ഞാനം കിട്ടാനുള്ള യോഗ്യത അദ്ദേഹം കിട്ടി. പിന്നീട് ചോദിക്കും അല്ലെ, പ്രകാശാനന്ദ സരസ്വതി ചോദിക്കും, അങ്ങ് വലിയ ജ്ഞാനിയല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും നാമം ജപിച്ച് നടക്കുന്നത്, ശാസ്ത്രങ്ങളും വേദങ്ങളും ഒന്നും പഠിക്കാത്തത് എന്ത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്ന എന്താണ്? അതേ ഒരു ഉത്തരം പറയും ചൈതന്യ മഹാപ്രഭു. ഞാനൊരു മണ്ടനാണെന്ന് എന്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്. തന്റെ ഗുരു ഈശ്വരപുരി ആണ് ഉദ്ദേശിക്കുന്നത്. തന്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ബുദ്ധിയില്ല, ഞാനൊരു മണ്ടനാണ്, അതുകൊണ്ട് നീ ഇതും നാമം മാത്രം ജപിച്ചാൽ മതി. പക്ഷെ അത് ജപിച്ചതിന് ശേഷം അദ്ദേഹം അതീന്ദ്രിയ ഭാവത്തിൽ പോകും. അതീന്ദ്രിയ ഭാവത്തിൽ പോയി കണ്ണീര് വരിക, ശരീരം വിറയ്ക്കുക, തൊണ്ടയിടറുക, അങ്ങനെയുള്ള ഭാവങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ അത് വന്ന് തന്റെ ഗുരുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ, നീ ഇതിന്റെ അത്യുന്നതമായിട്ടുള്ള സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു ആ നാമം ജപിക്കുന്നതിന്റെ. അപ്പോൾ ഞാൻ നിരന്തരം നാമം ജപിക്കുകയാണ്, എനിക്കിതൊന്നും പഠിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രകാശാനന്ദ സരസ്വതിക്ക് അറിയാം ഇദ്ദേഹം ഒരു ജ്ഞാനിയാണ്, എളിമ കൊണ്ട് ഇങ്ങനെ പറയുന്നതാണ്. പിന്നീട് അദ്ദേഹം ചോദിക്കും എന്താണ്. ആ ചോദിക്കുമ്പോഴാണ് ചൈതന്യ മഹാപ്രഭു എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. അപ്പൊ അദ്ദേഹം പ്രകാശാനന്ദ സരസ്വതി 60,000 ശിഷ്യന്മാരുണ്ട്. ഇവരെല്ലാരും കണ്ടോ, ഈ രണ്ടാമത്തെ പിക്ചറിൽ ചൈതന്യ മഹാപ്രഭു നടുക്കിരുന്ന് ബാക്കി എല്ലാ ശിഷ്യന്മാരും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യയിലുണ്ട്, പിന്നെ ചൈതന്യ ചരിതാമൃതത്തിലുണ്ടല്ലേ. അപ്പൊ അത് അതിനുശേഷം അദ്ദേഹം നമ്മുടെ മഹാദേവൻ പറഞ്ഞ കാര്യവും ശങ്കരാചാര്യര് ആയിട്ട് മഹാദേവൻ വന്ന കാര്യവും അസത്ശാസ്ത്രം പ്രചരിപ്പിക്കാനായിട്ട് ഞാൻ ഈ കലിയുഗത്തിൽ ബ്രാഹ്മണനായിട്ട് വരുമെന്നും ഒക്കെ പറഞ്ഞത് കോട്ട് ചെയ്ത് അല്ലെ, പുരാണങ്ങളിൽ കോട്ട് ചെയ്ത് പറയും. പത്മപുരാണത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അങ്ങനെ അവർക്കെല്ലാം അതിശയമായിരുന്നു. അങ്ങനെ ഒരു കൂടാതെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോ ഒരു തേജസ് തോന്നുന്നുണ്ടായിരുന്നു അല്ലെ, ഇത് നാരായണൻ തന്നെയാണോ? അതാണ് അദ്ദേഹത്തിന്റെ ചുറ്റും ആ പ്രകാശം കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഭക്തിയോടുകൂടി തന്നെ സേവിക്കുന്നവർക്ക് കൃഷ്ണൻ ബുദ്ധി നൽകുന്നു, അഹൈതുകിയായ കാരുണ്യം കൊടുക്കുന്നു. അപ്പൊ ജ്ഞാനവും വൈരാഗ്യവും എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്താൽ ഭഗവാനാണ് നമുക്ക് ആ ബുദ്ധി തരുന്നത്. ഇവിടെ പ്രകാശാനന്ദ സരസ്വതി ഒരു സേവ അദ്ദേഹത്തിനോട് ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് ആ ജ്ഞാനം കിട്ടാനുള്ള യോഗ്യത കിട്ടുകയും പിന്നീട് ചൈതന്യ മഹാപ്രഭു ആ ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുത്തു. അങ്ങനെ ഇവരെല്ലാവരും നാമജപിക്കാൻ തുടങ്ങി. ഇവരെല്ലാരും എന്താണ്, ഏകദണ്ഡി സന്യാസികളാണ് അല്ലെ. എല്ലാവരും മായാവാദികളായിരുന്നു. ആ മായാവാദികളെല്ലാം ഭക്തന്മാരായിട്ട് മാറി. നമ്മളൊക്കെ അറിയാം, ഭഗവാൻ 10.10 ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേനമാം ഉപയാന്തിതേ. അവർക്കുള്ള ആ ബുദ്ധിശക്തി, എന്നിലെത്താനുള്ള ബുദ്ധിശക്തി, ആ കാരുണ്യം ഭഗവാനാണ് തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്തി ചെയ്താൽ മതി, ഭഗവാൻ നമുക്ക് ബുദ്ധി തരും. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ആ ജ്ഞാനം ഭഗവാൻ തരും. ഭക്തന് ജ്ഞാനമില്ലെന്ന് ഒരിക്കലും കരുതരുത് അല്ലെ. ഇവിടെ ചൈതന്യ മഹാപ്രഭു ഞാനൊരു മണ്ടനാന്നുള്ള രീതിയിലിരിക്കും. പുറമേ കാണുമ്പോൾ നാമം ജപിക്കുന്നു, നൃത്തം ചെയ്യുന്നു, കൈ കൊട്ടുന്നു, ആരതി ചെയ്യുന്നു, ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. ഇവര് മണ്ടനാന്ന് ഒരിക്കലും കരുതരുത് ഭക്തന് ജ്ഞാനമില്ലെന്ന്. ചൈതന്യ മഹാപ്രഭു ആ ജ്ഞാനം കൊടുത്ത് ഇവരെല്ലാവരും അതിശയിച്ചു പോയി അദ്ദേഹം ആ ജ്ഞാനം പകർന്നപ്പോ. കൃഷ്ണനോടുള്ള ആസക്തി ഒരാളെ ഇന്ദ്രിയാനുഭൂതിയിൽ നിന്ന് യാന്ത്രികമായി വിരക്തി കൈവരുത്തുന്നു. വിരക്തി വരുന്നതും എങ്ങനെയാണ്? നമ്മൾ ഭഗവാനോടുള്ള സേവനം ചെയ്യുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. അതും ആ സേവനം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്, യാന്ത്രികമായിട്ട് നമുക്ക് വിരക്തി വരുന്നതാണ്. കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നിരസിക്കരുത്. അതാണ് യുക്തവൈരാഗ്യം. നമ്മളൊന്നും വേണ്ട വേണ്ട എന്ന് പറയുന്നില്ല. ഇപ്പൊ മായാവാദികളെ സംബന്ധിച്ച് നെയ്തി അത് വേണ്ട, ഇത് വേണ്ട, ഇതല്ല, ഇതൊന്നും വേണ്ടെന്നും ഇതല്ല എന്നുള്ള കൺസെപ്റ്റാണ് അവർക്ക്. പക്ഷേ ഭക്തന്മാരെന്താണ്, എല്ലാം ഉപയോഗിക്കും. എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. അതാണ് കൃഷ്ണന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിരസിക്കരുതെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് നമുക്ക് ജ്ഞാനം കിട്ടാനായിട്ട് നമ്മൾ ഭക്തിയുത സേവനത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് പഠിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങൾ വായിക്കുക. അപ്പൊ ശാസ്ത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ജ്ഞാനം കിട്ടും. ഭക്തി, ജ്ഞാനവും വൈരാഗ്യവും ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തിശാസ്ത്രി, ഭക്തി വൈഭവ് ഇതുപോലെയുള്ള കോഴ്സുകൾ, ഭഗവത്ഗീത കോഴ്സുകളൊക്കെ വെക്കുന്നത് നമുക്ക് കൂടുതൽ ജ്ഞാനം കിട്ടും. അപ്പൊ നമുക്ക് ആ ജ്ഞാനം കിട്ടും. നമുക്കിത് കേൾക്കാനുള്ള അല്ലെ, സാധാരണ ഒരു വ്യക്തിയുടെ അടുത്ത് ഭഗവത്ഗീത ക്ലാസ് കേൾക്കാനോ ഇതൊക്കെ പറഞ്ഞാൽ അവർക്ക് അത് കേൾക്കാൻ പോലും കൂട്ടാക്കില്ല. അവർ ക്ലാസ്സിനേ വരില്ല. അവർക്ക് ഇതിലൊന്നും താല്പര്യം കാണില്ല, ഇൻട്രസ്റ്റ് കാണില്ല. അവർ ആ സമയത്ത് സിനിമ കാണുമോ, റീൽസ് കാണുമോ, അതിലൊക്കെയാണ് അറ്റാച്ച്മെന്റ്. ഇതിനൊന്നും താല്പര്യം വരില്ല. ആ താല്പര്യം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ആ താല്പര്യം ഭഗവാൻ വളർത്തും അല്ലെ. ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഭക്തിയിൽ വരികയും അങ്ങനെ നമുക്ക് ശ്രവിക്കാനുള്ള നമ്മൾ ആ ഭക്തന് നമ്മൾ അറിയാതെ അജ്ഞാത സുകൃതി നമുക്ക് കിട്ടി. ആ ഭക്തനെ നമ്മൾ സേവിച്ചത് കൊണ്ട് നമുക്ക് കേൾക്കാനുള്ള ആ ഒരു താല്പര്യം നമുക്ക് ഭഗവാൻ തരികയാണ്. അതുകൊണ്ട് അത് കേട്ട് നമുക്ക് ജ്ഞാനം കിട്ടുന്നു. ഇനി എങ്ങനെയാണ് വൈരാഗ്യം നമുക്ക് കിട്ടുന്നത്? കാരണം നമുക്ക് ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ല. നമ്മൾ എല്ലാ സമയം ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മളങ്ങ് മറക്കും. നമുക്ക് പിന്നെ അതൊന്നും വേണ്ടാതായി മാറും. അതാണ് നമ്മൾ ഗുരുവിനെയും വൈഷ്ണവനെയും സേവിക്കുമ്പോൾ നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ താനേ ഇല്ലാതാകുന്നതാണ്. ആ സേവനത്ത് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ആ വൈരാഗ്യം നമ്മളിൽ ജനിക്കുന്നത്. അപ്പോ എപ്പോഴും നമ്മളുടെ സീനിയേഴ്സ് പറയുന്ന, നമ്മളെ ഗൈഡ് ചെയ്യുമല്ലേ, ഇന്ന സേവ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെ അനുസരിച്ച് നമ്മൾ സേവ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വൈരാഗ്യവും വളരുകയാണ് ചെയ്യുന്നത്.
ഇനി കൃഷ്ണൻ വെളിപ്പെടുത്തുകയാണ്. ഇപ്പൊ ഭക്തിയോഗം എന്നാൽ വൈരാഗ്യം ജ്ഞാനവുമാണ്. ഭക്തർ പൊതുവെ വിഡ്ഢികളാണ്, അതിനാൽ അവർ ഭക്തിയോഗം സ്വീകരിക്കുന്നു എന്ന് ചിലർ വിഡ്ഢിത്തമായി കരുതുന്നു. എന്നാൽ വാസ്തവത്തിൽ അത് ഭക്തിയോഗമല്ല. ഭക്തിയോഗം സ്വീകരിച്ച ഒരാൾ വിഡ്ഢിയാവാൻ കഴിയില്ല, അവൻ ജ്ഞാനമുള്ളവനായിരിക്കും. സ്വയമേവ സ്ഫുരത്യത. അത് ഏത് ശ്ലോകമാണ്? അത് ശ്രീകൃഷ്ണ അത് നാമാദി ശ്രീകൃഷ്ണനാമാദി ഭവേത് ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേഹി ജിഹ്വാദോ, അല്ലെ? സേവോന്മുഖാദി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. അപ്പൊ സ്വയം അത് വെളിപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാനെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ സേവ ചെയ്യുമ്പോൾ ആ ജ്ഞാനം ഭഗവാൻ നമുക്ക് തരികയാണ്, സ്വയം അത് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവൻ എങ്ങനെ ജ്ഞാനമുള്ളവനാകുന്നു? സ്വയമേവ സ്ഫുരത്യത. എല്ലാം വെളിപ്പെടുത്തുന്നു, കൃഷ്ണൻ വെളിപ്പെടുത്തുകയാണ്. നാശയാമാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഇതേത് ശ്ലോകം? 10. തേശാം സദ. അതിന്റെ അടുത്ത ആ ശ്ലോകത്തിന്റെ ആദ്യം എന്തായിരുന്നു? സ ഏവാനുകമ്പർത്ഥം. ഏതാണ് അതിന്റെ തുടക്കം? എന്തായിരുന്നു? ഞാൻ മറന്നു. ഏവാനുകം അതെ അതെ. അഹമജ്ഞാനചന്ദമഃ തേഷാമേവാനുകം പാർത്ഥ അഹമജ്ഞാനജനകം ഏവാനുകമ്പർത്ഥം അഹമജ്ഞാനചന്ദമഃ നാശയാമാത്മഭാവസ്ഥോ. നാശയാമാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. അതായത് ഭഗവാൻ ആ ഉള്ളില് ജ്ഞാനം കൊടുക്കുകയാണ്, അല്ലെ? ആ ഒരു വെളിച്ചം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ ഇത് ശ്രീല പ്രഭുപാദന്റെ ലെക്ചറാണ്. ഈ ശ്ലോകത്തിനെ ബേസ് ചെയ്തുള്ള ലെക്ചർ കൊടുത്തതാണ് വൃന്ദാവനത്തില് ഒക്ടോബർ 18, 1972. അപ്പോൾ വൈരാഗ്യം എന്നാൽ ഇന്ദ്രിയ സുഖത്തിനായി ഇനി പ്രവർത്തിക്കേണ്ടതില്ല, അതാണ് വൈരാഗ്യം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ, കൃഷ്ണ സംതൃപ്തിക്കായി മാത്രം, അതിനെ വൈരാഗ്യം എന്ന് വിളിക്കുന്നു. ഈ വൈരാഗ്യം കൈവരിക്കാൻ ഒരാൾക്ക് മതിയായ അറിവ് ആവശ്യമാണ്, അതിനെയാണ് ജ്ഞാനം എന്ന് വിളിക്കുന്നത്. അതിനാൽ ഈ ജ്ഞാനവും വൈരാഗ്യവും, ഈ രണ്ട് കാര്യങ്ങളും മനുഷ്യ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ശ്രീല പ്രഭുപാദരുടെ ജീവിതത്തില് ആദ്യം അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, ആരും അദ്ദേഹത്തെ സഹായിക്കാനില്ലായിരുന്നു. തന്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാൻ ആയിട്ട് അദ്ദേഹം ആദ്യം മാഗസിൻ ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിൻ ആണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് പ്രിന്റ് എടുത്ത് ഒറ്റയ്ക്ക് നട്ടുച്ചയ്ക്കും ഒക്കെ ആ ചൂടത്ത് അദ്ദേഹം ആ ഒരു പ്രായത്തില് എല്ലാവരുടെ അടുത്തും ഓരോ സിറ്റീസിൽ അവിടെ പോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ആരും അദ്ദേഹത്തിന് ഒരു ആചാര്യനാണ് അവിടെ ഉള്ളത് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ഒരുപാട് കഷ്ടതകൾ അദ്ദേഹം അനുഭവിച്ചു. പക്ഷെ അദ്ദേഹം ഒരു അതെല്ലാം അദ്ദേഹം സ്വീകരിക്കുകയാണ്. അതിലൊന്നും അദ്ദേഹത്തിന് ഒരു വിഷമതയെ അദ്ദേഹം കണ്ടില്ല. പിന്നീട് ഒരു വ്യക്തി അദ്ദേഹത്തിനെ ഉപദേശിക്കുകയല്ലേ, ഈ മാഗസിനൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എല്ലാവരും എടുത്ത് വലിച്ചെറിഞ്ഞ് കളയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ പുസ്തകം പ്രിന്റ് ചെയ്യാനായിട്ട് ഉപദേശിക്കുമ്പോൾ അദ്ദേഹം ആ വാക്ക്, ഇത് ആചാര്യൻ നിങ്ങളുടെ വായിലൂടെ എനിക്ക് പറഞ്ഞു തന്നതാണെന്ന്, തന്റെ ഗുരു പറഞ്ഞു തന്ന വാക്ക് ആണെന്ന് അദ്ദേഹം മനസ്സിൽ അത് ദൃഢമായിട്ട് വെച്ച് അദ്ദേഹം പിന്നെ പുസ്തകം പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് നമുക്കറിയാം, അതിനുശേഷം അദ്ദേഹം അമേരിക്കയിൽ പോയി. അന്ന് കാളവണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് ദൂരം ഒറ്റയ്ക്ക് കിലോമീറ്ററുകളോളം നടന്നിരുന്നു. പലരിടത്തും ഒരുപാട് മണിക്കൂറുകളോളം അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ലക്ഷ്മി കിട്ടാനായിട്ട് കാത്തു നിന്നിരുന്നു. പിന്നീട് അദ്ദേഹം ഇവിടെ പോഷ് കാറിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയല്ലേ. പക്ഷെ അദ്ദേഹത്തിന് ഒരു വ്യത്യാസവും ഇല്ല. അന്ന് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും. അതാണ് ഒരു വൈരാഗി. ഇതിലൊന്നും അറ്റാച്ച്ഡ് അല്ല. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാന്റെ സേവനത്തിന്. ഈ വലിയ കാറിലും എയറോപ്ലെയിനിലും ഒക്കെ യാത്ര ചെയ്യുന്ന എന്താണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലൊരു ജേർണലിസ്റ്റ് പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കും, അങ്ങൊരു ആചാര്യനല്ലേ, ഒരു സന്യാസിയല്ലേ, സന്യാസി വര്യൻ എന്തിനാണ് ഈ ഫ്ലൈറ്റിലും ഇത്രയും വലിയ കാറിലും ഒക്കെ പോകുന്നത്? അപ്പൊ അദ്ദേഹം ഒരു ഉത്തരം പറയും, തമാശ പോലെ പറയുന്നതാണ്. എന്താ പറയുന്നത്? ഫ്ലൈറ്റിൽ വന്നാലും നിങ്ങളെക്കാളും മുന്നേ എത്താനായിട്ട്. കാരണം അത്രയും സ്പീഡിലാണ് എല്ലാവരും നരകത്തിലേക്ക് പോകുന്നത്. ഫ്ലൈറ്റിൽ വന്നാലേ ഈ നരകത്തിൽ, ഇത്രയും സ്പീഡിൽ നരകത്തിൽ പോകുമ്പോൾ എനിക്ക് സ്പീഡിൽ വന്നാലല്ലേ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ.
അപ്പോൾ അദ്ദേഹം അതുപോലെ ആ, വേറൊരു ഇന്റർവ്യൂ ജേർണലിസ്റ്റ് ചോദിക്കും, ഈ ഒരു സന്യാസിയായിട്ടുള്ള നിങ്ങൾക്ക് എന്തിനാണ് ഈ വലിയ കാറൊക്കെ? അപ്പൊ പറയും, ഞാനൊരു ആചാര്യനാണ്. ആചാര്യനെ സ്വർണ്ണ രഥത്തിലാണ് കൊണ്ടുപോകേണ്ടത്. ഇത് സ്വർണ്ണം അല്ലല്ലോ, ഇരുമ്പ് വെച്ചുള്ള ഒരു കാറല്ലേ ഇത്, അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും തരുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയും. പക്ഷെ അദ്ദേഹത്തിൽ ഇതൊന്നും അറ്റാച്ച്ഡ് അല്ലല്ലേ. എന്താണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലും ഞാൻ കൃഷ്ണനെ സേവിക്കാൻ പോകുന്നു. അപ്പൊ എല്ലാം കൃഷ്ണ സേവന. അതാണ് വൈരാഗ്യം എന്നാൽ എല്ലാം നമ്മൾ ഉപയോഗിക്കും. യുക്ത വൈരാഗ്യമാണ് ചെയ്യുന്നത്. ഇതൊന്നും, ഞാനൊരു സന്യാസിയാണ് അതുകൊണ്ട് ഞാൻ കാർ ഉപയോഗിക്കില്ല, ഫ്ലൈറ്റ് ഉപയോഗിക്കില്ല എന്നൊക്കെ ചിന്തിച്ചാൽ ഭഗവാന്റെ സേവനത്തിന് അത് തടസ്സമാണ്. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുന്നതാണ്, അതാണ് വൈരാഗ്യം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ, കൃഷ്ണനെ സംതൃപ്തിപ്പെടുത്തുക, ആ ഒരു ലക്ഷ്യം മാത്രം, അതിനെയാണ് വൈരാഗ്യം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു വൈരാഗ്യം വേണമെങ്കിൽ നമുക്ക് അറിവ് ആവശ്യമാണ്. അതാണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനവും വൈരാഗ്യവും ഈ രണ്ടും മനുഷ്യ ജീവിതത്തിൽ ആവശ്യമാണ്. ഇനി അടുത്തത് പറയുന്നത്, കൃഷ്ണൻ ഭക്തനെ അലങ്കരിക്കുന്നു. യസ്യാസ്തി ഭക്തിർ ഭഗവത്യ കിഞ്ചന സർവൈ ഗുണൈസ്തത്ര സമാസതേ സുര ഹരാവ ഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതി ധാവതോ ഭയി. എല്ലാ ദേവന്മാരും അവരുടെ ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയ ശ്രേഷ്ഠ ഗുണങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ ഔന്നിത്യം പ്രാപിച്ച ഒരുവന്റെ ശരീരത്തിൽ പ്രകടമാകും. നേരെ മറിച്ച് ഭക്തിയുത സേവനം നിർവഹിക്കാതെ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്ന ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ നിഗൂഢ യോഗം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെയും ബന്ധുമിത്രാദികളുടെയും ക്ഷേമത്തിനു വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുകയോ ചെയ്താൽ പോലും അവന്റെ മാനസികമായ കണക്കുകൂട്ടലിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സേവനത്തിൽ മുഴുകിപ്പോവും. അത്തരം ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് ഏതെങ്കിലും സദ്ഗുണമുണ്ടാവുക? അപ്പൊ സദ്ഗുണം ആരിലുണ്ടാകും? കൃഷ്ണ ഭക്തി ചെയ്താൽ എല്ലാ ധാർമ്മിക, ജ്ഞാനം, വൈരാഗ്യം, എല്ലാ ശ്രേഷ്ഠ ഗുണങ്ങളും, എല്ലാ ദേവന്മാരുടെയും ഗുണങ്ങൾ ആ ഭക്തന് ലഭിക്കും. ഭക്തിയുത സേവനത്തിന്റെ ഔന്നിത്യ ശരീരത്തിൽ അതെല്ലാം പ്രകടമാകും. അല്ലാതെ ഞാൻ നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ നോക്കി, ബന്ധുമിത്രാദിയെ നോക്കി, ഒരു നല്ല ഒരു കർമ്മിയാണ്, എല്ലാവർക്കും സഹായം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവൻ എന്ത് സദ്ഗുണം വരാനാണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഓരോ മാനസിക കണക്കുകൂട്ടലിൽ എൻ്റെ അടുത്ത ജനറേഷനെ എങ്ങനെ നോക്കും, ഇപ്പൊ നിലനിൽക്കാൻ, സുഖമായിട്ട് ജീവിക്കാൻ എന്തൊക്കെ കഷ്ടപ്പെടണം, ഇതൊക്കെ ഇതിലൊക്കെ അത് ഭഗവാന്റെ ബാഹ്യശക്തി അല്ലെ, ബഹിരംഗ ശക്തിക്ക് സേവനം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്താൽ അവന് സദ്ഗുണം എങ്ങനെ ഉണ്ടാകുമെന്ന് ഈ ഒരു ശ്ലോകത്തിൽ 5.18.12 ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ ഇതാണ് 7ാമത്തെ ശ്ലോകം. അപ്പൊ 7ാമത്തെ ശ്ലോകത്തില് ഈ ഭാവാർത്ഥത്തിലെ ലാസ്റ്റ് പാരഗ്രാഫ് ഉണ്ടല്ലോ, ആ ലാസ്റ്റ് പാരഗ്രാഫില് അവസാനത്തെ കുറച്ച് പ്രധാനപ്പെട്ട നൈഷ്കർമ്മ്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് കണ്ടോ? നൈഷ്കർമ്മ്യം. നൈഷ്കർമ്മ്യം എന്നാൽ നല്ലതോ ചീത്തയോ ആയ ഫലങ്ങൾ ഉണ്ടാവുന്ന കർമ്മങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക എന്നതാണ്. തിരസ്കരിക്കുക എന്നാൽ അനുകൂലമായവയെ തിരസ്കരിക്കുക എന്ന അർത്ഥമല്ല. ആവശ്യമില്ലാത്തതേ തിരസ്കരിക്കുക എന്നതിന് ആവശ്യമായതിനെ തിരസ്കരിക്കുക എന്ന അർത്ഥമില്ല. അതുപോലെ ഭൗതിക രൂപങ്ങളിൽ അനാസക്തനായിരിക്കുക എന്നാൽ യഥാർത്ഥ രൂപത്തെ അസാധുവാക്കുക എന്ന അർത്ഥമില്ല. യഥാർത്ഥ രൂപത്തെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഭക്തിമാർഗം. യഥാർത്ഥ രൂപത്തെ സാക്ഷാത്കരിക്കുമ്പോൾ ആ യഥാർത്ഥമായവ താനേ നിരാകരിക്കപ്പെടുന്നു. ആകയാൽ ഭക്തിമാർഗത്തിൽ പുരോഗതി ഉണ്ടാകുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ യഥാർത്ഥ സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരുവൻ സ്വാഭാവികമായി താഴ്ന്ന വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാവുകയും ഉയർന്ന വിഷയത്തിൽ ആസക്തനാവുകയും ചെയ്യും. അവണ്ണം ജീവാത്മാക്കളുടെ പരമധർമ്മമായ ഭക്തിമാർഗം ഭൗതിക ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്നും അവനെ വിടുവിക്കുന്നു. ഒരു ശുദ്ധ ഭക്തന്റെ ലക്ഷണമാണിത്. അവനൊരു വിഡ്ഢിയല്ല. താഴ്ന്ന വിഷയത്തിൽ അവൻ നിരതനാവുന്നില്ല. ഭൗതിക മൂല്യങ്ങളും അവനില്ല. ശുഷ്കമായ യുക്തി വിചാരത്താൽ ഇത് സാധ്യമല്ല. വാസ്തവത്തിൽ
സർവശക്തന്റെ കൃപയാൽ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. ചുരുക്കത്തിൽ ജ്ഞാനം, വൈരാഗ്യം തുടങ്ങി മറ്റെല്ലാ സദ്ഗുണങ്ങളും ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടായിരിക്കും. എന്നാൽ ജ്ഞാനം അഥവാ വൈരാഗ്യം മാത്രമുള്ള ഒരാൾ ഭക്തി തത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല. മനുഷ്യന്റെ പരമധർമ്മം ഭക്തിയാകും. അതാണ്, ഭക്തി ചെയ്യുമ്പോൾ ജ്ഞാനവും വൈരാഗ്യവും നമുക്കുണ്ടാവും. പക്ഷെ ജ്ഞാനവും വൈരാഗ്യവും ഉള്ള ഒരാൾക്ക് ആവണമെന്നില്ല. ജ്ഞാനികളെ സംബന്ധിച്ച്, ജ്ഞാനികള്, യോഗികള് അല്ലേ, അവർക്കൊക്കെ ശാസ്ത്രങ്ങളില് എല്ലാ വേദങ്ങളെ കുറിച്ച് ജ്ഞാനമുണ്ട്. കൂടാതെ അവര് ഒരുപാട് വിരക്തിയുണ്ട്. ഭൗതികമായിട്ടുള്ളതിലൊന്നും അവർക്ക് ആസക്തിയില്ല. പക്ഷെ അവർക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമില്ല, അതാണ് ഭക്തി അവർക്കില്ല. അതുകൊണ്ട് ഭക്തി ചെയ്യുമ്പോൾ ജ്ഞാനം വൈരാഗ്യം കിട്ടും. പക്ഷെ ജ്ഞാനം വൈരാഗ്യം ഉള്ളത് കൊണ്ട് ഭക്തി കിട്ടണമെന്നില്ല. അതാണ് ലാസ്റ്റ് സെന്റൻസില്. അപ്പൊ ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭക്തിയാണ്. ഇനി നമുക്ക് 8ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. 8ാമത്തെ ശ്ലോകം. ചൊല്ലാമോ 8ാമത്തെ ശ്ലോകം? ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ മാതാജി. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയാ നോത്പാദയേദ്യതി രതിം ശ്രമ ഏവ ഹി കേവലം. ഹരേ കൃഷ്ണ. വിവർത്തനം കൂടെ വായിച്ചോളൂ മാതാജി. വിവർത്തനം ശ്രീല പ്രഭുപാദ് മഹാരാജ്. ശ്രീല പ്രഭുപാദ് മഹാരാജ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ് ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ അവയൊക്കെ വെറും ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാകുന്നു. ഹരേ കൃഷ്ണ. അതായത് ഈ ശ്ലോകം വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മം അല്ല. അതാണ് ഈ ഒരു ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ കുറിച്ചുള്ള അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ് ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങൾ. അതായത് വർണ്ണാശ്രമ ധർമ്മം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ വർണ്ണാശ്രമ ധർമ്മം ഫോളോ ചെയ്തിട്ട് ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതൊക്കെ വെറുതെയാണ്, അല്ലെ, വെറും ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാണ്. ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, അല്ലെ. ആദ്യം നമ്മൾ ധർമ്മം എന്താന്ന് മനസ്സിലാക്കണം, പിന്നെ അർത്ഥം, അല്ലെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അർത്ഥം നമ്മൾ സമ്പാദിക്കണം. പിന്നെ കാമം നമ്മളെ ഭൗതിക ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വാനപ്രസ്ഥം ഒക്കെ വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം ഡിറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കണം. പക്ഷെ ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിൽ എല്ലാവരും എന്താ ചെയ്യുന്നത്? ആദ്യത്തെ അവസാനത്തെയും ഇല്ല, ധർമ്മവും ഇല്ല, മോക്ഷവും ഇല്ല, അർത്ഥവും കാമവും മാത്രമാണ് പോകുന്നത്. അതുപോലെ ഭഗവാനെ കുറിച്ച് അന്വേഷിക്കാനും ആർക്കും താല്പര്യമില്ല. ഇന്നെന്ന് പറഞ്ഞാൽ ആരും വർണ്ണാശ്രമധർമ്മം പാലിക്കുന്ന പോലും ഇല്ല, അല്ലെ. ഇതിലൊന്നും അവർ പാലിക്കുന്നില്ല. അവർക്ക് എങ്ങനെ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകണം എന്ന് മാത്രമാണ്. എന്നാൽ ചില ആൾക്കാർ ഭഗവാനെ കുറിച്ച് കേൾക്കാനൊക്കെ താല്പര്യം കാണും. പക്ഷെ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? ജസ്റ്റ് അവർക്ക് സ്റ്റോറി കേൾക്കുന്ന പോലെ അവര് ഇപ്പൊ സപ്താഹത്തിൽ ഇരിക്കാൻ പറ്റും, എല്ലാവരും ആ കഥകൾ കേട്ടോണ്ടിരിക്കും. പക്ഷെ അതിന്റെ തത്വം അവര് മനസ്സിലാക്കുന്നില്ല. ആ തത്വം മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അവർ അന്വേഷിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് അവർക്ക് പ്രയോജനമില്ല. അവർ ഈ ചെയ്യുന്ന പരിശ്രമങ്ങളെല്ലാം വെറുതെയാണ്. നേരത്തെ പറഞ്ഞില്ലേ, പലരും ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുമ്പോൾ ഒരു വ്യക്തി, ഇത് കേട്ടോണ്ടിരുന്ന വ്യക്തി കണ്ണീര് വരാൻ തുടങ്ങി. അപ്പൊ ഒരു ഭക്തൻ വിചാരിച്ചു, അദ്ദേഹം ആ അതീന്ദ്രിയ ഭാവത്തിലെത്തിയാണ് കണ്ണീരൊക്കെ വരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കും, എന്താണ് ഈ ലീലകൾ, ഭഗവാന്റെ ലീലകൾ കേട്ട് കണ്ണീര് വന്നു? അത് ഭഗവാന്റെ ഈ ലീലകൾ കേട്ടപ്പോ എന്റെ കൊച്ചുമോനെ ഓർമ്മ വന്നു. എന്റെ കൊച്ചുമോൻ ഇതുപോലെ ഭയങ്കര കുസൃതിയാ. അപ്പൊ ഭഗവാനെ അവരുടെ കൊച്ചുമകനുമായിട്ട് കമ്പയർ ചെയ്താണ് കാണുന്നത്. അപ്പൊ അത്രേ ആ ഒരു ലെവലിലേ അവര് മനസ്സിലാക്കുന്നുള്ളൂ. അപ്പൊ അവര് എല്ലാം അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് പറയുന്ന ഭഗവാന്റെ രാസലീല ഒരിക്കലും നമ്മൾ
ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ പറയരുത് എന്ന് പറയുന്നത്. കാരണം അവർ ആ തത്വം മനസ്സിലാക്കില്ല. സാധാരണ ഭൗതിക ലോകത്തുള്ള സ്ത്രീ പുരുഷ ബന്ധമായിട്ടേ അവർ കാണുകയുള്ളൂ. അപ്പൊ ഭഗവാനുള്ള അട്രാക്ഷൻ ഇല്ലാതെ നമ്മൾ എന്ത് ധർമ്മം ചെയ്താലും അതെന്താണ്? ഉപയോഗശൂന്യമാണ്. എന്നാൽ ഒരു ഭക്തന്റെ കാര്യം എടുത്തു നോക്കൂ. ഭക്തൻ എന്താണ് ചെയ്യുന്നത്? ആ ഭക്തൻ ജോലിക്ക് പോകുന്നുണ്ട്, ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഭഗവത് കഥയില് ഭഗവാന്റെ തത്വം മനസ്സിലാക്കി അവര് സാധന ചെയ്യുന്നുണ്ട്. അവര് സാധനയും ചെയ്യുന്നുണ്ട്, ഭൗതികമായിട്ട് തങ്ങൾ ചെയ്യേണ്ട കടമകളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പം അർജുനൻ എന്തുകൊണ്ട് ഭക്തനാണ്? അർജുനൻ ക്ഷത്രിയന്റെ ധർമ്മം ചെയ്യുന്നുണ്ട്. കൂടാതെ അർജുനൻ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? ഭഗവാൻ പറഞ്ഞു, മാ മനുസ്മര യുദ്ധജ. യുദ്ധം ജയിക്കാൻ വേണ്ടിയല്ല, കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് അർജുനൻ തന്റെ കടമ ചെയ്യുന്നത്. അപ്പോ നമ്മളിപ്പോ ഏത് സ്ഥാനത്താണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരിക്കുക. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഭക്തി ചെയ്യാം. നമ്മളൊന്നും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല, അല്ലെ? ഏത് സ്ഥാനത്താണ് നമ്മൾ ഏത് സ്ഥാനത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഗൃഹസ്ഥനാണോ, ബ്രഹ്മചാരിയാണോ, ഇപ്പോഴുള്ള ഫാമിലി സിറ്റുവേഷൻ എന്താണോ അതിൽ തന്നെ നിന്ന് നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. അതിന് ജ്ഞാനേ പ്രയാസമുപ ഒരു ശ്ലോകമുണ്ട്. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട് നമ്മൾ ഏത് സ്ഥാനത്തിരിക്കുന്നു, ബ്രഹ്മാവിന്റെ സ്തുതിയിൽ വരുന്നതാണ്. ഏത് അവസ്ഥയിൽ നിൽക്കുന്നോ അതേ അവസ്ഥയിൽ നിന്ന് ചെയ്യാവുന്നതാണ് ഭക്തി. അടുത്തത് ഇതിനകത്ത് എന്താന്ന് നോക്കാം. ഇവിടെ ഇത് നമുക്കറിയാലേ, പ്രതാപരുദ്ര രാജാവ്. അദ്ദേഹം രാജാവായിട്ടിരുന്നിട്ടും അദ്ദേഹം ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുകയാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആളുകൾ അവരുടെ തൊഴിൽപരമായ കർത്തവ്യങ്ങളിൽ സംതൃപ്തരല്ല. കാരണം അവ ആത്മാവിനെ സംതൃപ്തിപ്പെടുന്നില്ല, സമയം പാഴാക്കൽ മാത്രമാണ്. നമ്മളെപ്പോഴും പറയാറുള്ള ഉദാഹരണം, കൂട്ടിലുള്ള കിളിയെ നോക്കുന്നില്ല, ആ കൂട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ശരീരവും മനസ്സെന്ന് പറയുന്ന നമ്മളുടെ ആത്മാവിന്റെ കവറിങ് ആണ്. സ്ഥൂലവും സൂക്ഷ്മമായിട്ടുള്ള ശരീരമാണ്. അതിനുവേണ്ടി മാത്രമാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്, അതിനെ സംതൃപ്തിപ്പെടുത്തുകയാണ്. പക്ഷെ ആത്മാവിനെ സംതൃപ്തിപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരവരുടെ ജീവിതത്തിന്റെ ഓരോ സമയവും വെറുതെ പാഴാക്കുകയാണ്. ഭക്തിയുത സേവനത്തിൽ, ശ്രവണത്തിലും ജപത്തിലും ഏർപ്പെടുമ്പോൾ മാത്രമേ ആത്മാവ് സംതൃപ്തനാകൂ. ഭക്തിയുത സേവനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനുള്ള പ്രധാന കാരണം ശ്രവിക്കാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ശ്രവണം അത്രയും പ്രധാനമാണ്. ശ്രവിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക. അതിവിടെ നമ്മളെ ഭാവാർത്ഥത്തിൽ നോക്കുമ്പോ അവസാനത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 8ാമത്തെ. ഹരേകൃഷ്ണ മാതാജി, ചേതനാത്മാവിന്റെ എന്നുള്ള ആ ഭാഗമാണ്. ഇല്ല, ആയിരിക്കണം. ഇതിനകത്ത് വേറെയാണ് പറയുന്നത്. വായിക്കട്ടെ, വായിച്ചോളൂ. ഭാവാർത്ഥം ബൈ His Divine Grace, Abhay Janardhan Bhaktivedanta Swami Prabhupada, Jai Srila Prabhupada. ചേതനാത്മാവിന്റെ ആവശ്യം എന്തെന്നാൽ ഭൗതിക ബന്ധനത്തിന്റെ നിയന്ത്രിത ജീവിത രംഗങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും അനന്തവും പരിപൂർണ ആഗ്രഹ സഫലീകരണവുമാകുന്നു. മഹാപ്രപഞ്ചത്തിന്റെ ബന്ധന മതിലുകളെ അധികരിക്കാൻ അവനിച്ഛിക്കുന്നു. സ്വച്ഛ പ്രകാശത്തെയും അഥവാ ദീപ്തി ആത്മാവിനെയും ദർശിക്കുവാൻ അവൻ കാംക്ഷിക്കുന്നു. എപ്പോൾ പരിപൂർണ ആത്മാവായ പരമദിവ്യോത്തമ പുരുഷനുമായി അവൻ സന്ധിക്കുന്നുവോ അപ്പോൾ ആ പരിപൂർണ സ്വാതന്ത്ര്യം പ്രാപ്തമാകുന്നു. ഏവരിലും നിലീനമായൊരു അഭിനിവേശം ഭഗവാനോടുണ്ട്. സൂക്ഷ്മവും സ്ഥൂലവുമായ പദാർത്ഥങ്ങളോടുള്ള അഭിനിവേശ രൂപേണ സ്ഥൂല ശരീരത്തിലും മനസ്സിലും ആത്മീയ അസ്തിത്വം സ്പഷ്ടമാകുന്നു. ആകയാൽ നാം ഏവരും താന്താങ്ങളുടേതായ ധർമാനുസൃത കർമ്മ നിർവഹണത്തിൽ വ്യാപൃതരായാൽ അത് നമ്മുടെ ദിവ്യാനുഭവത്തെ സ്മൃതിപഥത്തിൽ എത്തിക്കുന്നു. പരമപുരുഷന്റെ ദിവ്യകർമ്മ ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമാണ് അത് സാധിക്കുന്നത്. മാത്രവുമല്ല, ഭഗവത് അതീന്ദ്രിയ സന്ദേശ ശ്രവണ കീർത്തനങ്ങളിൽ അഭിനിവേശം ഏർപ്പെടുത്താത്ത എല്ലാ ധർമാനുസൃത കർമ്മങ്ങളും വെറും സമയം പാഴാക്കലാണെന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. അതൊന്ന് നോട്ട് ചെയ്തോളൂ പ്രഭു. പരമപുരുഷന്റെ ദിവ്യ കർമ്മങ്ങളുടെ ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമാണ്
ഇത് സാധിക്കുന്നത്. മാത്രമല്ല അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ ശ്രവണ കീർത്തനങ്ങളിൽ അഭിനിവേശം ഏർപ്പെടുത്താൻ സഹായിക്കാത്ത എല്ലാ തൊഴിൽപരമായ കർത്തവ്യങ്ങളും വെറും സമയം പാഴാക്കലാണെന്ന് ഇവിടെ ഉദ്ബോധിച്ചിരിക്കുന്നു. അതൊന്ന് മാർക്ക് ചെയ്തേക്കണേ. അത് ശരിയാണ്. വായിച്ചോളൂ പ്രഭു, ബാക്കി വായിച്ചോളൂ. അത് എന്തുകൊണ്ടെന്നാൽ മറ്റെല്ലാ ധർമാനുസൃത കർമ്മങ്ങളും ആത്മാവിന് മോക്ഷം പ്രദാനം ചെയ്യുന്നില്ല. സർവ സ്വാതന്ത്ര്യത്തിന്റെ ഉത്ഭവസ്ഥാനത്തെ കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടതിനാൽ രക്ഷാസൈനികരുടെ പ്രവർത്തനങ്ങളും ഉപയോഗശൂന്യമായി തീരുന്നു. ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഭൗതിക ലാഭം സ്ഥലകാല പരിധിക്കുള്ളിലാണെന്ന് മൂഢ ഭൗതികവാദികൾക്ക് പ്രായോഗികമായി ദർശിക്കുവാൻ കഴിയുന്നു. സ്വർഗലോകം പ്രാപ്തമായാലും തന്റെ അത്യാഗ്രഹിയായ ആത്മാവിന് ശാശ്വതമായൊരു വാസസ്ഥലമില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നു. ശുദ്ധ ഭക്തിയുത സേവനമെന്ന പരിപൂർണ ശാസ്ത്രീയ പ്രക്രിയയാൽ ആത്മാവിനെ സംതൃപ്തനാക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശുദ്ധ ഭക്തിയുത സേവനമെന്ന കുറ്റമറ്റ ശാസ്ത്രീയ പ്രക്രിയയിൽ മാത്രമേ ആത്മാവിനെ നമുക്ക് സംതൃപ്തനാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ്? ശ്രവണം കീർത്തനം, അതാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. പരമപുരുഷന്റെ ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമാണ് ഇത് സാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ശ്രവിക്കാൻ ഉള്ള ആഗ്രഹം നമ്മൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ കൂടുതൽ കേൾക്കുമ്പോഴാണ് നമുക്ക് ഭക്തിയുത സേവനത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. ഒരു അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇത് നമ്മൾ കോട്ടിയാറിൽ 5-ാമത്തെ അധ്യായത്തിലെ ശ്ലോകമാണ്. നാരദ മഹർഷി പറയുന്ന ശ്ലോകം. തെക്ത്വാ സ്വധർമ്മ ചരണാംബുജം ഹരേ ഭജൻ ഭഗോദപദേ തതോയതി യത്രാ ഗോവാ ഭദ്രമഭൂതമുഷ്യകിം ഗോവാർത്താപ്തോ ഭജതാം സ്വധർമ്മതഃ. ഭഗവത് ഭക്തിയുത സേവനത്താൽ ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപ്പതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. അതാണ്, നമ്മൾ ഭക്തി ചെയ്ത് വീണു പോയാലും ഒരു നഷ്ടവുമില്ല. ഭക്തിയിൽ പക്വത എത്തുന്നതിന് മുമ്പ് നമ്മൾ ഭക്തി വിട്ടുപോയാലും, കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തി, അല്ലേ? നമ്മൾ 1% ചെയ്താൽ പോലും അത് നമ്മളുടെ കൂടെ ഉണ്ടാകും. അടുത്ത ജന്മത്തിൽ അത് നമ്മളെ കൂടെ വരും. എന്നാൽ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് എല്ലാം കൃത്യമായി കർമ്മങ്ങൾ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് ഭക്തിയുത സേവനം ഒന്നും ചെയ്തില്ല. ഭക്തനല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇതാണ് നാരദ മഹർഷി പറയുന്ന ആ ശ്ലോകം. അപ്പൊ അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇത് നമ്മുടെ 10-ാമത്തെ സ്കന്ധത്തിലുള്ള ശ്ലോകമാണ്. യസ്യാത്മബുദ്ധി ഗുണഭേത്രിധാതുകേ സ്വദീകളത്രാദിഷു ഭൗമയിച്യതി യത്തീർത്ഥബുദ്ധി സലിലേന കർഹിചേത് ജനേഷഭിജ്ഞേഷു സ ഏവ ഗോഖര. ഗോഖര. അപ്പൊ ഗോഖര എന്ന് പറയുന്നത് പശു, കഴുതയെ പോലെ. ആരാണ്? ഇവിടെ പറയുന്നു കഫം, പിത്തം, വായു എന്നിവ കൊണ്ടുള്ള ജഡശരീരത്തെ, അതാണ് കുണപേ എന്ന് പറഞ്ഞാൽ ഒരു ചാക്കു പോലെ, കഫവും പിത്തവും വായു ഒക്കെ ഉള്ള ഒരു ജഡം ശരീരം. ശരീരത്തെ താനായി കാണുകയും പിന്നെ കളത്രാഭിഷു, കളത്രം പുത്ര കളത്രം എന്ന് പറയുമ്പോൾ ഭാര്യയും കുടുംബവും എന്നെന്നും തൻ്റേതെന്ന് വിശ്വസിക്കുകയും മൺവിഗ്രഹത്തെയോ ജന്മസ്ഥലത്തെയോ ആരാധ്യമെന്ന് ചിന്തിക്കുകയും തീർത്ഥത്തെ വെറും ജലമായി കരുതുകയും ചെയ്യുന്ന ഒരുവൻ നിത്യസത്യം എന്തെന്നറിയുന്ന ജ്ഞാനികളെ അഭേദ ബുദ്ധിയോടെ കാണാൻ പറ്റാത്ത, അവരുമായി ബന്ധപ്പെടുകയോ സന്ദർശിക്കുകയോ പോലുമോ ചെയ്യാത്ത ഒരുവൻ പശുവിനെയും കഴുതയേക്കാളും ഒട്ടും ഭേദമല്ല. കണ്ടോ? അപ്പം എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ രാജ്യം എന്നൊക്കെ പറഞ്ഞ് അതിൽ മുഴുകിയിരിക്കും. ഒരു തീർത്ഥസ്ഥാനത്ത് പോവുകയോ ഭക്തര് പറയുന്നത് കേൾക്കാനോ ഭക്തരെ കാണാനോ അല്ലെ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ സേവിക്കാനോ ഒന്നിനും അവര് പോയില്ല. ആർക്ക് തുല്യമാണ്? ഗോഖര, പശുവിനെയും കഴുതയ്ക്കും തുല്യമാണെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അതാണ് വർണ്ണാശ്രമ ധർമ്മം എല്ലാം ചെയ്യുന്നു, പക്ഷെ ഭഗവാനോട് ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് വെറും സമയം പാഴാക്കലാണ്. നാഹം തിഷ്ഠാമി വൈകുണ്ഠേ യോഗിനാം വാ ഹൃദയേ
യോഗിനാം വാ ഹൃദയേ ച യത്ര ഗായന്തി മദ്ഭക്തോ തത്ര തിഷ്ഠാമി നാരദ. പത്മപുരാണത്തിലെ ശ്ലോകം. ഇവിടെ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട നാരദ, വാസ്തവത്തിൽ ഞാൻ എന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലോ യോഗികളുടെ ഹൃദയത്തിലോ വസിക്കുന്നില്ല, മറിച്ച് എന്റെ ശുദ്ധഭക്തൻ എന്റെ പുണ്യനാമം ജപിക്കുകയും എന്റെ രൂപം, ലീലകൾ, ഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ വസിക്കുന്നത്. അപ്പൊ ഭഗവാൻ വസിക്കുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക, നാമരൂപ ഗുണ ലീലകൾ വർണ്ണിക്കുന്നിടത്ത്, ആ സ്ഥലത്താണ് അവരുടെ യോഗികളുടെ ഹൃദയത്തിലോ വൈകുണ്ഠത്തിലോ അല്ല ഭഗവാനുള്ളത്. എന്റെ ശുദ്ധ ഭക്തർ ഉള്ള സ്ഥലത്താണ് ഭഗവാനുള്ളത്. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇത് പ്രഭുപാദർ ലെക്ചറിൽ പറയുന്നതാണ്, നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം പൊതുജനങ്ങൾക്ക് കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ അവസരം നൽകുക എന്നത് ആണ് അത്രമാത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുക, ഭഗവത്ഗീത കേൾക്കുക, ശ്രീമദ് ഭാഗവതം കേൾക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്തും കൃഷ്ണനെ കുറിച്ച് കേൾക്കുക. സൗമ്യവും വിനീതവുമായ മനോഭാവത്തെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ ശ്രമിക്കുക. പിന്നീട് ക്രമേണ എല്ലാം വെളിപ്പെടും. അപ്പൊ ശ്രവണം അത്ര പ്രധാനമാണ്. ശ്രവണം, അതായത് നമ്മൾ ഭക്തി പ്രക്രിയ തുടങ്ങുന്നത് ഏതിലാണ്? ശ്രവണത്തിലൂടെയാണ്, അല്ലെ? അപ്പൊ ശ്രവണത്തിൽ നിന്നാണ്, അത് നമ്മൾ സാധനാ ഭക്തിയാണ് ഈ പറയുന്നത്. അപ്പൊ എന്താണ് എല്ലാ ജനങ്ങൾക്കും ശ്രേയസ്കരമായിട്ട് അവർ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിക്കുമ്പോൾ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രവണം, കീർത്തനം, നമ്മൾ നാമം ജപിക്കുക, അങ്ങനെ ചെയ്ത് ക്രമേണ നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരുമ്പോൾ എല്ലാം വെളിപ്പെടുത്തും. ഭഗവാൻ നമുക്കെല്ലാം വെളിപ്പെടുത്തും. ഇനി ഇവിടെ ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. സ്വധർമ്മം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മോക്ഷത്തിന് വേണ്ടിയാണ്. ഭൗതിക സമ്പത്തിന് വേണ്ടിയല്ല, അപവർഗത്തിന് വേണ്ടിയാണ് ധർമ്മം അനുഷ്ഠിക്കേണ്ടത്. അർത്ഥം, ഭൗതിക സമ്പത്ത്, കാമത്തിന് ഇന്ദ്രിയ സംതൃപ്തി ഉപയോഗിക്കരുത്. അപ്പം സ്വധർമ്മം എന്താണ്? നമ്മളുടെ സ്വധർമ്മം എന്ന് പറഞ്ഞാൽ പരമമായിട്ടുള്ള ആ ധർമ്മമാണ്. അത് മോക്ഷത്തിന് വേണ്ടി, അല്ലെ, ഭഗവാനുമായിട്ടുള്ള എറ്റേണൽ റിലേഷൻഷിപ്പ്, ശാശ്വത ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ധർമ്മം. നമ്മളെ ഭൗതിക സമ്പത്തിന് വേണ്ടിയല്ല, അപവർഗത്തിന് വേണ്ടിയാണ്. പവർഗ എന്ന് പറഞ്ഞാൽ എന്താണ്? പവർഗമുണ്ട്, അപവർഗമുണ്ട്. പവർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലേ, നമ്മൾ പായ്ഫ ബായ്ഫ മാ പറയത്തില്ലേ? അതിൽ ഓരോന്നുണ്ട്. പാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാ എന്താണ്? പാ എന്ന് പറഞ്ഞാൽ പരിശ്രമം. അതെ, പരിശ്രമം. അതായത് രാവും പകലും ഇരുന്ന് കഠിനാധ്വാനം ചെയ്യുന്നു. ഫാ എന്ന് പറഞ്ഞാൽ പേന എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ വായിൽ നിന്ന് പത വരും. ഈ ചില കുതിരകൾക്കും കഴുതയുടെ ഒക്കെ വായിൽ നിന്ന്, കാരണം അത് ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നു. പിന്നെ ബാ എന്ന് പറഞ്ഞാൽ ഭയർത്ഥ എന്ന് പറയും. ഭയർത്ഥത എന്ന് പറഞ്ഞാല് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആണ്. അല്ലെ, ഞാൻ രാവും പകലും കടന്ന് അധ്വാനിച്ചിട്ട് ഒരു സംതൃപ്തി കിട്ടുന്നില്ല, അല്ലെ? നമ്മളിപ്പോ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം കുറെ കഴിയുമ്പോൾ അവർ പറയും, നിങ്ങളെ ഇനി ആവശ്യമില്ല, എല്ലാരും ജോലി വിട്ടു പോകാനായിട്ട് പറയും. അപ്പൊ അവര് വിചാരിക്കും, ഇത്രയും ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ. അതാണ് ബായിൽ പറയുന്നത്. അടുത്ത ഭ എന്താണ്? ഭയം എന്ന് പറഞ്ഞാല് ഇത്രയും ഞാൻ സമ്പാദിച്ചത് ആരും എടുത്തോണ്ട് പോവരുത്, അല്ലെ? അപ്പം ഒരു കഴുതയെ സംബന്ധിച്ച് കഴുതയ്ക്ക് ആ ക്യാരറ്റ് കിട്ടുക, പുല്ല് കിട്ടുക, എന്റെ ക്യാരറ്റ് വേറെ ആരും എടുത്തോണ്ട് പോകരുതെന്നുള്ള ആ ഭയം. പിന്നീട് മാ എന്ന് പറയുമ്പോ മൃത്യു. അപ്പൊ അതാണ് പവർഗം എന്ന് പറയുന്നത്. പക്ഷെ കൃഷ്ണാബോധം അപവർഗമാണ്. അപവർഗം എന്ന് പറയുമ്പോ ആത്മീയമാണ്. അപ്പൊ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രയത്നമാണ് അപവർഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടി ആയിരിക്കണം. അടുത്ത ശ്ലോകത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ടല്ലേ? അപവർഗസ്യ എന്ന് പറഞ്ഞാൽ പരമമുക്തി എന്നാണ്. അപവർഗസ്യ. ഓക്കെ. അപ്പൊ ഇവിടെ ശ്ലോക നമ്പർ തെറ്റിപ്പോയതാണോ?
സ്ലൈഡില് ശ്ലോക നമ്പർ 9 എഴുതിയിട്ടില്ല കണ്ടോ. ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെയാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് 9ാമത്തെ ശ്ലോകം വായിക്കാം. ധർമ്മസ്യാഹപവർഗസ്യ നാർത്ഥോർത്ഥായുപകൽപതേ നാർത്ഥസ്യ ധർമ്മകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. എല്ലാ തൊഴിൽപരമായ കർത്തവ്യങ്ങളും നിശ്ചയമായും പരമമുക്തിയെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഭൗതിക നേട്ടങ്ങൾക്കായി അവ ഒരിക്കലും അനുഷ്ഠിക്കരുത്. മാത്രമല്ല ഋഷിശ്രേഷ്ഠരുടെ മതമനുസരിച്ച് പരമധർമ്മത്തിൽ നിരതനായ ഒരുവൻ ഒരിക്കലും ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിക്കരുത്. അതാണ് ഇത് 1.2.9 ഈ പറയുന്നത്. അപ്പൊ നമ്മളുടെ സ്വധർമ്മം എന്തിനു വേണ്ടി ഉപയോഗിക്കണം? മോക്ഷത്തിന് വേണ്ടി, ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മളുടെ എല്ലാ കർത്തവ്യവും പരമപുരുഷനെ ഉദ്ദേശിച്ചുള്ളതാണ്. നമ്മൾ ഒരിക്കലും ഭൗതിക സമ്പത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. അതാണ് അപവർഗത്തിന് വേണ്ടി. അപവർഗം എന്ന് പറയുമ്പോൾ ഭൗതികതയ്ക്ക് അതീതമായിട്ടുള്ളതാണ്. ഇനി ഇവിടെ ഭാവാർത്ഥത്തില് പ്രഭുപാദര് അതീന്ദ്രിയവാദികളുടെ സ്ഥാനം ഇപ്പൊ 4 ടൈപ്പ് ആൾക്കാരെ പറയുന്നുണ്ട്. ഒന്ന് കർമ്മി, ജ്ഞാനി, യോഗി, ഭക്ത. കർമ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മിയുടെ ധർമ്മം എന്താണ്? അവരുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുക, അതിന്റെ ഫലം പ്രതീക്ഷിക്കുക. അതാണ് അവര് ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിയാണ് കർമ്മികളുടെ ലക്ഷ്യം. കർമ്മികൾക്ക് അവരുടെ ജോലിയാണ് ഏറ്റവും വലുത്. ജോലി ചെയ്യുക, സമ്പാദിക്കുക, അത് വെച്ച് ഇന്ദ്രിയ സംതൃപ്തി ഉണ്ടാക്കുക. ഇനി അടുത്ത 3 ടൈപ്പ് ആൾക്കാരെന്ന് പറയുന്നത് ജ്ഞാനി, യോഗി, ഭക്തർ. ഈ 3 പേരും അതീന്ദ്രിയവാദികളാണ്. കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പൊ ജ്ഞാനി എന്താണ് ചെയ്യുന്നത്? മനസ്സിനെ നിയന്ത്രിക്കും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. അതാണ് ഒരു ജ്ഞാനിയുടെ ധർമ്മം. എന്നാൽ ജ്ഞാനി എത്തുന്നത് എവിടേക്കെത്തും? ഈ ഭൗതികതയിൽ നിന്ന് മാറി ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരമാണ് അവർക്ക് കിട്ടുന്നത്. ഇനി അടുത്തത് യോഗി. യോഗിയെ സംബന്ധിച്ച് യോഗിയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, അല്ലെ? നമ്മള് അഷ്ടാംഗ യോഗയിൽ പറയുന്നുണ്ടല്ലോ. അങ്ങനെ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ പാലിക്കുക. അതാണ് ഒരു യോഗിയുടെ ധർമ്മം. അപ്പൊ യോഗിക്ക് എന്ത് കിട്ടും? ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ യോഗിക്ക് അഷ്ടസിദ്ധികൾ കിട്ടും. ഈ യോഗിയുടെ ലക്ഷ്യം എന്താണ്? മോക്ഷമാണ്. പരമാത്മ സാക്ഷാത്കാരത്തിലായിരിക്കും അവരെത്തുക. അപ്പൊ ജ്ഞാനികൾക്ക് എന്താണ്? ഈ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പിന്നീട് അവര് ഈ വേദങ്ങളൊക്കെ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് ജ്ഞാനം കിട്ടും. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷമാണ്. പക്ഷെ അവർ ഏത് മോക്ഷത്തിലെത്തുക? ബ്രഹ്മ സാക്ഷാത്കാരം. അപ്പൊ ജ്ഞാനി ബ്രഹ്മ സാക്ഷാത്കാരം, യോഗി പരമാത്മ സാക്ഷാത്കാരം. അടുത്തതാണ് ഭക്തർ. ഭക്തരുടെ ധർമ്മം എന്താണ്? ശ്രവണം, കീർത്തനം, അല്ലെ? നമ്മൾ ജപിക്കുക, ഭക്തിയുത സേവനം. അതാണ് ഒരു ഭക്തൻ. ഭഗവാനെ കുറിച്ചുള്ള കേൾക്കുക, ഭഗവാനെ സേവിക്കുക, ഇതൊക്കെയാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. അപ്പൊ ഭക്തന് എന്താണ് ഭക്തന്റെ ലക്ഷ്യം? പ്രേമഭക്തിയിലേക്ക് എത്തും ഭക്തൻ, അല്ലെ? ഏറ്റവും ഉയർന്ന ഭക്തിയിലെ ഏറ്റവും ഉയർന്ന, അതായത് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. ഭഗവാന്റെ അടുത്ത് നേരിട്ട് തന്നെ സേവനം ചെയ്യാനുള്ള യോഗ്യതയിലെത്തും. പ്രേമഭക്തിയിലേക്ക് എത്തുകയാണ് ഒരു ഭക്തൻ. ഇതാണ് 4 ടൈപ്പ് വ്യക്തികളെ കുറിച്ച് ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദന് പറയുന്നുണ്ട്. ഒരു ശ്ലോകം, ഓക്കെ, ഈ ശ്ലോകത്തിന് തൊട്ട് ഈ 5.5.5
മുമ്പൊരു ശ്ലോകമുണ്ട് 5.5.4. ആ ശ്ലോകം ഏതാണെന്നറിയാമോ? 5.5.4. അതായത് ഋഷഭദേവൻ ഉപദേശിക്കുന്ന ഒരു ശ്ലോകമാണ്. നൂനം പ്രമത്ത കുരുതേ വികർമ്മ എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ആ ഇത് തന്നെ ഞാനിപ്പോ ഷെയർ ചെയ്യാം. വേദാബേസിൽ എടുത്തിട്ടുണ്ട്. നൂനം പ്രമത്ത കുരുതേ വികർമ്മ യദ്ഇന്ദ്രിയ പ്രീതയാ പ്രണോതി ന സാധു മന്യേ യഥാത്മനോയം അസന്നപി ക്ലേശതയാശദേഹ. ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്ദ്രിയ സുഖമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഒരാൾ കരുതുമ്പോൾ ഭൗതിക ജീവിതത്തിന് ശേഷം അയാൾ തീർച്ചയായും ഭ്രാന്തനാവുകയും എല്ലാത്തര പാപപ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. തന്റെ മുൻകാല ദുഷ്പ്രവർത്തികൾ കാരണം താൽക്കാലികമാണെങ്കിലും തന്റെ ദുഃഖത്തിന് കാരണമായ ഒരു ശരീരം ഇതിനകം ലഭിച്ചിട്ടുണ്ടെന്ന് അയാൾ അറിയുന്നില്ല. വാസ്തവത്തിൽ ജീവാത്മാവ് ഒരു ഭൗതിക ശരീരം സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. മറിച്ച് ഇന്ദ്രിയ സുഖത്തിനായി അയാൾക്ക് ഭൗതിക ശരീരം നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഒരു ബുദ്ധിമാനായ മനുഷ്യൻ വീണ്ടും ഇന്ദ്രിയ സുഖത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് യോജിച്ചതല്ലെന്ന് ഞാൻ കരുതുന്നു. അതിലൂടെ അയാൾക്ക് നിരന്തരം ഭൗതിക ശരീരം ഒന്നിനു പുറകെ ഒന്നായി ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ ലക്ഷ്യം ഇന്ദ്രിയ സംതൃപ്തി എന്നുള്ളവര് ഭ്രാന്തനെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഒന്നിനു പുറകെ ഒന്നായിട്ട് അവരറിയുന്നില്ല ഈ ജീവിതം എന്ന് പറയുന്നത് ടെമ്പററി ആണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭൗതിക ശരീരം ഇങ്ങനെ ഓരോ വട്ടവും ഇങ്ങനെ ശരീരം എടുത്തെടുത്ത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പോയി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വൃഷഭദേവൻ തന്റെ മക്കളെ ഉപദേശിച്ച ശ്ലോകമാണ്. ഇതും ഇതിന് അനുയോജ്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കൂടുതൽ ശ്രവിക്കുക. അപ്പൊ നമ്മൾ കൂടുതൽ ശ്രവിക്കുമ്പോൾ നമുക്ക് ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്ന് മുക്തി വരും. നമുക്ക് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യാൻ തോന്നുകയില്ല. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്ത ശ്ലോകം ഏതാണ്? അടുത്ത ശ്ലോകം 10ാമത്തെ ശ്ലോകം. വായിച്ചോളൂ. ഈ 2ാമത്തെ അധ്യായത്തിലെ എല്ലാ ശ്ലോകങ്ങളും പ്രധാനമാണ് കേട്ടോ. നമുക്ക് എത്ര ശ്ലോകം കാണാൻ പഠിക്കാൻ പറ്റുന്നോ അതെല്ലാം നമുക്ക് പ്രയോജനകരമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. 10ാമത്തെ ശ്ലോകം വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കാം മാതാജി. കാമസ്യനേന്ദ്രിയ പ്രീതിർലാഭോ ജീവേദയാവത ജീവസ്യ തത്വ ജിജ്ഞാസാനാർത്തോ യജ്ഞേഹ കർമ്മഭി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജീവിതാഭിലാഷങ്ങളെ ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് തിരിച്ചുവിടരുത്. ശാരീരിക സൗഖ്യത്തിനുപരിയായി മറ്റൊന്നും തന്നെ ആഗ്രഹിക്കരുത്. കാരണം മനുഷ്യജന്മം നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനു വേണ്ടി മാത്രമുള്ളതാണ്. നമ്മുടെ പ്രവർത്തന ലക്ഷ്യം മറ്റൊന്നും തന്നെ ആവരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇതിന്റെ ഭാവാർത്ഥവും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ ശ്ലോകത്തില് ഇന്ദ്രിയ സുഖത്തിനായുള്ള ആഗ്രഹം ഒരിക്കലും ഒരാളുടെ മനസ്സിലേക്ക് കൊണ്ടുവരരുത്. അല്ലേ? അത് കൊണ്ടുവരരുത്. ആത്മസംരക്ഷണത്തിനായുള്ള ഒരു ആഗ്രഹം ഒരാൾക്കുണ്ടാകാം. ജീവസ്യ തത്വ ജിജ്ഞാസ, പരമസത്യത്തെക്കുറിച്ച് അന്വേഷിക്കുക. ഋഷഭദേവൻ പുത്രനോട് പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിന് ശേഷമുള്ള ശ്ലോകമാണിത്. 5.5.5. പരാഭവസ്താവതബോധജാതോ യാവന്ന ജിജ്ഞാസദാത്മതത്വം യാവത് ക്രിയാസ്താവതിതം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധ. കർമാത്മകം യേന ശരീരബന്ധ. അതായത് ഫലേച്ഛ കർമ്മങ്ങളിൽ മുഴുകിയിരുന്നാൽ കാലം ഒരുവന് ഭൗതിക ശരീരം സ്വീകരിക്കണം. അതാണ് കർമാത്മകം യേന ശരീരബന്ധ. പിന്നെ ഇവിടെ പരാഭവസ് എന്ന വാക്കും പറയുന്നുണ്ട്. ഒരുവൻ ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ പറ്റി അന്വേഷിക്കാത്തിടത്തോളം കാലം
പരാജിതനാവുകയാണ്. അജ്ഞതയിൽ നിന്നുളവാകുന്ന ദുരിതങ്ങൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യും. പുണ്യമായാലും പാപമായാലും കർമ്മത്തിന് അതിന്റെ ഫലമായ പ്രതികർമ്മവും ഉണ്ടാകും. ഒരു വ്യക്തി ഏത് തരത്തിലുള്ള കർമ്മത്തിൽ മുഴുകിയാലും അവന്റെ മനസ്സ് കർമാത്മകം ഫലേച്ഛാ കർമ്മങ്ങളുടെ നിറം പിടിച്ചതായി തീരും. മനസ്സ് അശുദ്ധമായി കിടക്കുന്നിടത്തോളം കാലം അവബോധവും അശുദ്ധമായിരിക്കും. ഫലേച്ഛാ കർമ്മങ്ങളിൽ മുഴുകുന്നിടത്തോളം കാലം ഒരുവന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരും. അപ്പോ ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ അന്വേഷിച്ചില്ല എന്നുണ്ടെങ്കിൽ കർമാത്മകം ഏന ശരീരബദ്ധ, അവൻ വീണ്ടും കർമ്മം അനുസരിച്ച് ശരീരം എടുക്കണം. അവൻ എത്ര നല്ല പുണ്യകർമ്മം ചെയ്താലും ശരി, പാപം ചെയ്താലും ശരി, അതിന്റെ റിയാക്ഷനും അതിന്റെ പ്രതികർമ്മവും ഉണ്ടാവും. ആ റിയാക്ഷൻ ഓരോ സ്റ്റെപ്പിലും അതിന് റിയാക്ഷൻ, ആ റിയാക്ഷൻ അതിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരികയാണ്. അപ്പം മനസ്സ് മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് അശുദ്ധപ്പെട്ടാൽ അവബോധവും അശുദ്ധമാവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? നല്ലൊരു ഭാവാർത്ഥമാണ്, പ്രധാനപ്പെട്ട ഭാവാർത്ഥമാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ പ്രഭു. പൂർണ്ണമായും സംഭ്രമിതമായ ഭൗതിക സംസ്കാരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള ആഗ്രഹ പൂർത്തീകരണം എന്ന് തെറ്റായ ദിശയിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതേ ഇന്ദ്രിയ ആസ്വാദന വാസനയെ തന്നെയാണ് രാഷ്ട്രീയത്തിലും സാമൂഹ്യ സേവനത്തിലും പരക്ഷേമ തൽപരതയിലും പരോപകാര തൽപരതയിലും എന്തിനും മതത്തിലും പരിത്രാണ മാർഗത്തിലും പോലും മുന്നിട്ട് നിൽക്കുന്നത്. സ്വാർത്ഥ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായി രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ അടിപിടി കൂടുന്നു. ഇന്ദ്രിയ തൃപ്തി വാഗ്ദാനം ചെയ്യുന്ന അത്തരം നേതാക്കളെ ജനങ്ങൾ ഗാഢമായി സ്നേഹിക്കുന്നു. സ്വ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിയിൽ അസംതൃപ്തരാകുന്ന വോട്ടർമാർ തൽക്ഷണം തന്നെ നേതാക്കളെ സ്ഥാനഭ്രഷ്ടരാക്കുന്നു. നിശ്ചയമായും നേതാക്കൾ വോട്ടർമാരുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തമാക്കാതെ സദാ അവരെ നിരാശരാക്കുന്നു. സമസ്ത മേഖലകളിലും ഇതേ അവസ്ഥയാണ് സംജാതമാകുന്നത്. ജീവിത പ്രശ്നങ്ങളെ ആരും ഗൗരവമാക്കുന്നില്ല. പരിത്രാണ മാർഗത്തിലുള്ളവർ പോലും നിരപേക്ഷ സത്യവുമായി ഐക്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയ സംതൃപ്തിക്കായി ആത്മഹത്യ നടത്താൻ അഭിലഷിക്കുന്നു. എന്നാൽ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിക്കായി മാത്രം ഒരാൾ ജീവിക്കരുതെന്ന് ശ്രീമദ് ഭാഗവതം അരുളി ചെയ്യുന്നു. സ്വസംരക്ഷണത്തിന് എത്രത്തോളം ഇന്ദ്രിയ തൃപ്തി ആവശ്യമാണോ അത്രമാത്രം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക, അല്ലാതെ അമിത ഇന്ദ്രിയ ഇച്ഛാനിവൃത്തി അരുത്. ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിതമാകയാൽ ഒരു നിശ്ചിത തൃപ്തി അത്യന്താപേക്ഷിതമാണ്. ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കായി നിയമാനുശാസന മാർഗനിർദ്ദേശങ്ങൾ ഉണ്ട്. എന്നാൽ ഇന്ദ്രിയങ്ങൾ അനിയന്ത്രിത സുഖ ആസ്വാദനങ്ങളെ ഉദ്ദേശിച്ച് ഉള്ളവയല്ല. ദൃഷ്ടാന്തമായി വിവാഹം അഥവാ സ്ത്രീ പുരുഷ ബന്ധം സന്താനങ്ങൾക്ക് വംശ പരമ്പര അത്യാവശ്യമാണ്. എന്നാൽ ഇന്ദ്രിയ ആസ്വാദനത്തെ ഉദ്ദേശിച്ചുള്ളതല്ല. സ്വമേധയായുള്ള സംയമന അഭാവത്തിൽ കുടുംബാസൂത്രണ പ്രചരണം ആവശ്യമായി വരുന്നു. എന്നാൽ നിരപേക്ഷ സത്യാന്വേഷണം ആരംഭിച്ച ഉടൻ തന്നെ കുടുംബാസൂത്രണം താനെ നിർവഹിക്കപ്പെടുന്നു എന്ന് മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. സത്യാന്വേഷണത്തിൽ സദാ പൂർണ്ണ നിരതനാകയാൽ നിരപേക്ഷ സത്യ അന്വേഷകനായ ഗൗരവ വിദ്യാർത്ഥി ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള അനാവശ്യ ഏർപ്പാടുകളിൽ ഒരിക്കലും വ്യാമോഹിതൻ ആകുന്നില്ല. ആകയാൽ എല്ലാ ജീവിത മേഖലകളുടെയും അന്തിമ ലക്ഷ്യം നിരപേക്ഷ സത്യ അന്വേഷണം ആകുന്നു. വിവിധങ്ങളായ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തികളിൽ അവൻ നാമമാത്രമായി മാത്രം ഏർപ്പെടുകയാൽ അത്തരം പ്രവർത്തികൾ അവനെ സന്തോഷവാനാക്കുന്നു. വരും അധ്യായങ്ങളിൽ ആ നിരപേക്ഷ സത്യം എന്തെന്ന് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. അപ്പോ നമ്മള് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. നമ്മൾ എങ്ങനെയാണ് റെഗുലേറ്റഡ് ആയിട്ടാണ്, അല്ലെ, കൺട്രോൾ ചെയ്തിട്ടാണ്, നിയന്ത്രിതമായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല.
അത്യന്താപേക്ഷിതമാണ് ഇന്ദ്രിയ സംതൃപ്തി. പക്ഷെ അതെങ്ങനെയാണ് നിയന്ത്രിതമായിട്ട്. അപ്പൊ നിയന്ത്രിതമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കും, നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കും. പക്ഷെ അതെങ്ങനെയാണ്? പ്രസാദമാക്കി കഴിക്കും, അല്ലെ? വിവാഹം കഴിക്കാം, കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സ്ത്രീ പുരുഷ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം സ്ഥാപിക്കാം. അപ്പൊ എല്ലാം കൺട്രോൾഡ് ആയിട്ട്, നിയന്ത്രിതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണ്. അല്ലാതെ പൂർണ്ണമായി ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മളുടെ ഈ ഒരു ജന്മം ഉപയോഗിക്കരുത് എന്ന് ശ്രീമദ് ഭാഗവതം നമുക്ക് ഉപദേശിക്കുകയാണ്. അടുത്ത ശ്ലോകം 11ാമത്തെ ശ്ലോകം. ഇത് നമുക്ക് പഠിക്കാനുള്ള ശ്ലോകമാണല്ലേ? അത് എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ് അല്ലേ? തത്വം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. വദന്തി തത്വത്തവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ. നിരപേക്ഷ സത്യത്തെ അറിയുന്ന പണ്ഡിതരായ അതീന്ദ്രിയവാദികൾ ഈ അദ്വൈത തത്വത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സംബോധന ചെയ്യുന്നു. അപ്പൊ പണ്ഡിതരായ അതീന്ദ്രിയവാദികൾ തത്വവിദാസ് പരമസത്യത്തെ 3 സവിശേഷതകളിൽ വിവരിക്കുന്നു: ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പൊ നമ്മൾ സാധാരണ ഉദാഹരണം പ്രഭുപാദര് പറയുന്നത് എന്താ? നമ്മളിത് ഭഗവത്ഗീതയിലും കണ്ടിട്ടുണ്ട്. പ്രഭുപാദര് ബ്രഹ്മം, പരമാത്മാ, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അവതാരികയിലാണെന്ന് തോന്നുന്നു, 2ാമത്തെ അധ്യായത്തിൽ. 2ാമത്തെ അധ്യായത്തിലാണല്ലേ? അപ്പൊ അവിടെ ഏത് ഉദാഹരണമാണ് പറഞ്ഞത്? സൂര്യന്റെ സൂര്യപ്രകാശം, സൂര്യൻ, സൂര്യഗോളം, സൂര്യഗോളം, പിന്നെ സൂര്യദേവൻ. അതിലെ സൂര്യപ്രകാശം എന്ന് പറയുന്നത് ബ്രഹ്മൻ. സൂര്യനെ പറ്റി പഠിക്കുന്ന ഒരാള് ആദ്യമായിട്ട് സൂര്യരശ്മിയെ ആണെന്ന് എഴുതി, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം കൂടുതൽ പഠിച്ചു വരുമ്പോൾ അത് ആദ്യം വെളിച്ചമായിട്ടും പിന്നീട് സൂര്യരശ്മിയായിട്ടും പിന്നീട് സൂര്യദേവനായിട്ടും കാണുന്നു. ഓക്കെ, അതൊരു ഉദാഹരണം. ഇനി വേറൊരു ഉദാഹരണമാണ് ഇവിടെ പ്രഭുപാദർ ഒരു ഗ്ലാസ് പാലിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ് പാലെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പാലിനെ കുറിച്ച് കേൾക്കും. വെളുത്തിരിക്കുന്നതാണ്, വെള്ളം പോലെ ഇരിക്കും എന്ന് പറയുമ്പോൾ അത് കേൾക്കുകയാണ്. അപ്പൊ അതിന്റെ വിവരണത്തെ കുറിച്ച് കേൾക്കുന്നു. അപ്പൊ അത് പൂർണ്ണമായിട്ടൊരു അറിവ് കിട്ടിയിട്ടില്ല, കുറച്ച് അറിവേ കിട്ടിയിട്ടുള്ളൂ. അതാണ് ബ്രഹ്മം. ഇനി അതിന്റെ ഘടന നമ്മൾ കാണുന്നു, കണ്ണുകൊണ്ട്. നമ്മൾ ഒരു വെള്ള കളറിലെ പാല്, അത് നമുക്ക് തൊട്ടൊക്കെ നോക്കുന്നു, മണപ്പിച്ച് നോക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ രുചിക്കുന്നില്ല, ബാക്കിയെല്ലാം കണ്ടും നോക്കിയും തൊട്ട് നോക്കിയും മണപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഘടന കാണുക. ഇനി അതാണ് പരമാത്മാ സാക്ഷാത്കാരമായിട്ട് അതിനെ ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ പാല് കുടിക്കുകയാണ്, രുചിച്ച് നോക്കുമ്പോഴോ അത് പൂർണ്ണമായി അതിനെ മനസ്സിലാക്കുന്നു. അതാണ് ഭഗവത് സാക്ഷാത്കാരമായിട്ട് പറയുന്നത്. അപ്പൊ സത്ത്, ചിത്ത്, ആനന്ദ. അതില് ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ സത്ത് മാത്രം, എറ്റേണൽ ആണ്. പിന്നെ പരമാത്മാ എന്ന് പറയുമ്പോൾ സത്തും ചിത്തും, ഭഗവാൻ എന്ന് പറയുമ്പോൾ സച്ചിത്, ആനന്ദം. ഇനി മറ്റൊരു ഉദാഹരണം പ്രഭുപാദര് പറഞ്ഞിട്ടുണ്ട്. അതേതാണ്? പല സ്ഥലങ്ങളിലും പ്രഭുപാദര് പല രീതിയിലുള്ള ഉദാഹരണം പറയുന്നുണ്ട്. ഒരു മലയുടെ കുറിച്ച് പറയില്ലേ? ദൂരെ നിന്നൊരു മല കാണുമ്പോൾ മൊത്തവും പച്ചയായിട്ട് തോന്നും. കുറച്ചുകൂടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ആ മലയില് മരങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാം. പിന്നെ കുറച്ചുകൂടെ അടുത്ത് ചെല്ലുമ്പോൾ ആ മരത്തില് ഒരു പക്ഷി ഇരിക്കുന്നതായിട്ട് കാണാം. മരത്തിലുള്ള പക്ഷികളുണ്ട്, ഒരുപാട് ജീവജാലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പിന്നെ മറ്റൊരു ഉദാഹരണം പ്രഭുപാദര് പറഞ്ഞിട്ടുള്ള ഒരു ട്രെയിനിന്റെ ഉദാഹരണം പറയാറുണ്ട്. ട്രെയിനിന്റെ ഉദാഹരണം, ആദ്യം ഒരു ഹെഡ്ലൈറ്റ് കാണും, പിന്നെ കാണുമ്പോൾ ആ ട്രെയിൻ മൊത്തത്തിൽ കാണും. പിന്നെ ട്രെയിനിന്റെ അകത്ത് കയറുമ്പോഴാണ് അവിടെ കുറെ ആൾക്കാരുണ്ടെന്ന് കാണുന്നത്. ഇതിങ്ങനെ പല തട്ടില് ഉള്ള തത്വമാണ് ഈ പറയുന്നത്. കൃഷ്ണനെ സമീപിക്കുമ്പോൾ മാനസിക ഊഹാപോഹങ്ങൾ ഉള്ളതാണ് ബ്രഹ്മൻ. മാനസിക ഊഹാപോഹം എന്താണ്? ബ്രഹ്മം ഞാനും ഒന്നാണ്, ഞാൻ ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നാകുന്നു എന്ന്. അല്ലെങ്കിൽ ബ്രഹ്മം സാക്ഷാത്കാരം ഉള്ളവർക്ക് ഭഗവാന്റെ രൂപമില്ല, അവ്യക്തമാണ്. അവർക്ക് അത്രയും മാക്സിമം അതുവരെ അറിയുള്ളൂ. ഇനി ധ്യാനം ചെയ്യുന്നവർ എങ്ങോട്ടാ? അവര് പരമാത്മാ സാക്ഷാത്കാരത്തിലാണ്. അവരെ ഉള്ളിലുള്ള ആ ഭഗവാനെ അവര് കാണുന്നു. പരമാത്മാ രൂപത്തിലുള്ള ശംഖചക്ര ഗദാധാരിയായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം അവരുടെ ഉള്ളിൽ കാണുന്നു. അവിടെ വരെ അവർക്ക് എത്തുന്നുള്ളൂ. പിന്നെ ഭക്തിയുത സേവനത്തിലൂടെയാണ്
നമ്മൾ ഭഗവത് സാക്ഷാത്കാരത്തിലെത്തുന്നത് അല്ലെ. അവിടെ നമുക്ക് ഭഗവാന്റെ രൂപം കാണാം, ഭഗവാന്റെ ലീലകൾ കാണാം, ഭഗവാനെ സേവ ചെയ്യാം. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ഒരു ഭഗവത് സാക്ഷാത്കാരം കിട്ടിയ വ്യക്തിക്കാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം കിട്ടും, ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം, മാനസിക ഊഹാപോഹത്തിലൂടെ ബ്രഹ്മ സാക്ഷാത്കാരം ലഭിക്കും എന്നിവിടെ പറയുന്നു. ഇനി നമുക്ക് 12ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. 12ാമത്തെ ശ്ലോകം. യച്ഛത്തദാനാ മുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്താത്മനീചാത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. ജ്ഞാനവൈരാഗ്യയുക്തനായ തീവ്ര ജിജ്ഞാസുവായ ഒരു വിദ്യാർത്ഥി അഥവാ മുനി വേദാന്ത ശ്രുതിയിലൂടെ കേട്ടറിഞ്ഞതനുസരിച്ച് ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിലൂടെ ആ നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നു. 7ാമത്തെ ശ്ലോകം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയാധിയാസ് വൈരാഗ്യം ജ്ഞാനം ചായത് അഹേതുകം. അപ്പൊ ആ ശ്ലോകത്തില് ഭക്തി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരാൾക്ക് ജ്ഞാനവും വൈരാഗ്യം ലഭിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ജ്ഞാനത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും ഒരാൾക്ക് പരമമായ സത്യം സാക്ഷാത്കരിക്കാൻ കഴിയും. ഒരാൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും. ശ്രുതഗ്രഹീതയാ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ശ്രുതഗ്രഹീതയാ, വേദങ്ങൾ നന്നായി ഗ്രഹിച്ചാൽ, അതാണ് ശ്രുതഗ്രഹീതയ എന്ന് പറയുന്നത്. ശ്രുതികൾ വഴി ലഭിക്കുന്ന ജ്ഞാനം അല്ലെങ്കിൽ ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കുന്നതിലൂടെ ലഭിക്കുന്ന ജ്ഞാനം വഴി ഒരാൾക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയും. അതാണ്. അപ്പൊ എങ്ങനെ ഭഗവാനെ സാക്ഷാത്കരിക്കാം, പരമസത്യത്തെ എങ്ങനെ സാക്ഷാത്കരിക്കാം? ഗുരുവിൽ നിന്ന് നമ്മൾ കേൾക്കുക അല്ലെ. അതാണ് ശ്രുതഗ്രഹീതയ. ആ വേദങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം നമ്മൾ ഗ്രഹിക്കുക, ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഗുരുവിലൂടെ കേൾക്കുക. അങ്ങനെ കിട്ടുന്ന ജ്ഞാനം വഴിയാണ് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ശരിക്കുള്ള രുചി കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടാണ്. അപ്പൊ ആ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ആരിൽ നിന്ന് കേൾക്കണം. അപ്പൊ ആ പറയുന്ന വ്യക്തിയുടെ സാക്ഷാത്കാരം എത്ര ഉയർന്നതാണോ അതനുസരിച്ച് നമുക്ക് രുചി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ലെക്ചേഴ്സ് കേൾക്കുമ്പോൾ പ്രഭുപാദിലെ ലെക്ചേഴ്സ് അല്ലെങ്കിൽ അത്രയും ഉയർന്ന ഭക്തരുടെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കുമ്പോൾ അവരുടെ റിയലൈസേഷനിൽ ഒക്കെ നമുക്ക് പുരോഗമിക്കാൻ സാധിക്കും. ഇപ്പൊ പ്രഭുപാദ് ലെക്ചേഴ്സ് കമ്പൽസറി ആണ്. നമ്മൾ എല്ലാ ദിവസവും പ്രഭുപാദയുടെ ഒരു ലെക്ചറെങ്കിലും കേൾക്കണം. അപ്പൊ കാരണം ആ ശുദ്ധ ഭക്തന്റെ നാവിൽ നിന്ന് വരുന്ന ആ ശബ്ദ തരംഗം നമ്മളുടെ ഹൃദയത്തിൽ കയറുമ്പോൾ നമ്മൾ നന്നായിട്ട് ശുദ്ധീകരിക്കപ്പെടും. ആ ജ്ഞാനം, നമുക്ക് ആ രുചി, ഭഗവാനിലോട്ടുള്ള കേൾക്കാനുള്ള ആഗ്രഹം തോന്നും. അങ്ങനെ നമ്മള് ഇനി എന്താണ് എന്നുള്ള ഇൻക്വിസിറ്റീവ്നെസ്, നമുക്ക് അന്വേഷാത്മക ബുദ്ധി നമുക്ക് വരും. ഈ കൂടുതൽ അറിയാനുള്ള താല്പര്യം വരും. അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കും. അതാണ് 12ാമത്തെ ശ്ലോകം. അടുത്തത് നമ്മൾ കാണുന്നത് 13ാമത്തെ ശ്ലോകം. 13ാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 13. എല്ലാരും ഉറങ്ങിയോ? ഹരേ കൃഷ്ണ. ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗസ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. നമ്മൾ ഈ സെന്റൻസ് എപ്പോഴും പറയും അല്ലെ, സംസിദ്ധിർ ഹരിതോഷണം. വായിച്ചോളൂ പ്രഭു. വിവർത്തനം. ശ്രീ പ്രഭുപാദത്തിന്റെ. അല്ലയോ ദ്വിജശ്രേഷ്ഠ, ജീവിത വ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും വർണ്ണ വ്യവസ്ഥയും ജാതി വ്യവസ്ഥ അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട സ്വധർമ്മ കർമ്മ വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അനുസൃതമായ തൊഴിൽ സംബന്ധ പ്രവർത്തനങ്ങൾ നിർവഹണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവർക്കും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ് എന്ന് ചോദിച്ചപ്പോ എന്താണ്? സവേ പുംസ പരോധർമ്മ യഥോ ഭക്തി അധോക്ഷജെ. അതുപോലെ ഇവിടെ നമ്മൾ ആ അധോക്ഷനോടുള്ള ഭക്തി ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ആ അധോക്ഷജനെ, ഭഗവാനെ, ഹരിയെ സന്തോഷിപ്പിക്കുക.
സംസിദ്ധിർ ഹരിതോഷണം. തോഷണം എന്ന് പറഞ്ഞാൽ പ്രീതിപ്പെടുത്തുക, ഹരിയെ പ്രീതിപ്പെടുത്തുക. ഉന്നതമായ പരിപൂർണത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ വർണ്ണാശ്രമത്തിന്റെ ഉദ്ദേശം പരമപുരുഷനായ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതാണ്. അതിന് നമ്മള് ഭാഗവതത്തിലെ ഈ ശ്ലോകം പറയുന്നുണ്ട്. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്കന്ദഭുജോപശാഖ പ്രാണോപഹാരാശ്രയതേന്ദ്രിയാണാം തദൈവ സർവാർഹണമച്യുതേജ്യ. അപ്പൊ ഈ ശ്ലോകം എന്താ പറയാ? യഥാ തരൂർമൂല നിഷേചനേന, നമ്മൾ വൃക്ഷത്തിന്റെ വേരില് വെള്ളം ഒഴിക്കുമ്പോ അതിന്റെ ശിഖരങ്ങളും ചില്ലകളും തടിയും എല്ലാ ഭാഗങ്ങളും ശക്തമാകുന്നു. അതുപോലെ നമ്മൾ ഭക്ഷണം ആമാശയത്തിൽ കൊടുക്കുമ്പോൾ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം പോഷിപ്പിക്കപ്പെടുന്നു. അതുപോലെ ഭക്തി സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ആരാധനകൾ ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ ഭാഗമായ ദേവന്മാരും യാന്ത്രികമായി സംതൃപ്തിപ്പെടുന്നു. ഉദാഹരണം, മഹാരാജാവ് യുധിഷ്ഠിരനെ രാജാവായി സിംഹാസന സ്ഥാനത്താക്കുന്നത് കണ്ട് ഭഗവാൻ കൃഷ്ണൻ തൃപ്തനായി. അപ്പോ ഭഗവാന്റെ ആഗ്രഹപ്രകാരം നമ്മൾ പ്രവർത്തിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ പിന്നെ എല്ലാം ഓക്കെ ആവും, അല്ലെ? ഇപ്പൊ ചില ആൾക്കാർ പറയും, എന്തിനാണ് ഇത്രയും ഭോഗം ഓഫർ ചെയ്ത് ഇങ്ങനെ ക്ഷേത്രത്തില് ഇങ്ങനെ വെക്കുന്നത്, ഭഗവാന് കൊടുക്കുന്നത് എന്താണ്? ഇവർക്ക് ഇതെല്ലാം പാവങ്ങൾക്ക് കൊടുത്തൂടെ? എത്രയോ പേര് ഭക്ഷണം ഇല്ലാതെ ഇരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതെല്ലാ പ്രസാദവും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അവരത് മനസ്സിലാക്കുന്നില്ല. കൂടാതെ അവർ പറയും, ഈ കല്ലിന് എന്തിനാണ് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത്? ഒരു കല്ലായിട്ടാണ് ഭഗവാനെ കാണുന്നത്. ഭഗവാനാണ്, ആ പരമപുരുഷനാണ്. അദ്ദേഹം നമ്മളുടെ സേവനം സ്വീകരിക്കാനായിട്ട് വിഗ്രഹ രൂപത്തിൽ വന്നതാണെന്ന് അവര് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭഗവാന് നമ്മൾ ഓഫർ ചെയ്ത് കൊടുക്കുമ്പോൾ ഭഗവാൻ പ്രീതിപ്പെട്ടാൽ എല്ലാവരും പ്രീതിപ്പെടും. അതാണ് ഈ ശ്ലോകം നമുക്ക് ഇതിന്റെ തത്വം മനസ്സിലാക്കി കഴിഞ്ഞാല് ഭഗവാനെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഭഗവാൻ ഒക്കെ സന്തോഷപ്പെടും. അപ്പൊ തീർച്ചയായിട്ടും ആ ജീവാത്മാവിനും ആ സന്തോഷം കിട്ടും. പലരും ഇങ്ങനെ, ചിലര് തുടക്കക്കാരാവുമ്പോ അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല, അവർക്ക് ഇതൊന്നും കൊടുക്കണ്ട എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ആദ്യം കൺവിൻസ്ഡ് ആവണം. നമുക്ക് ആ ഭഗവാനെ അവർക്ക് ഭഗവാനിലേക്കുള്ള ഭക്തിയുത സേവനത്തിലേക്ക് വരാൻ റീച്ച് ചെയ്യാം. അവര് നോയൊക്കെ പറഞ്ഞാലും അവർക്ക് അജ്ഞാത സുഹൃതി, അറ്റ്ലീസ്റ്റ് അവര് ജസ്റ്റ് നമ്മൾ കൃഷ്ണന്റെ നാമം ഭക്തി ഒരു ദിവസം ആ സുഹൃതി കൊണ്ട് അജ്ഞാത സുഖാൻ ആഗ്രഹിക്കുന്നത് എല്ലാ ും ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയാൽ ഭഗവാൻ പ്രീതിപ്പെടും. അപ്പൊ നമുക്ക് അതിന്റെ കൃപയും കിട്ടും. അതുകൊണ്ടാണ് സംസിദ്ധിർ ഹരിതോഷണം, ഭഗവാൻ എന്താണോ ഇഷ്ടം അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. യദുനു അടുത്ത ശ്ലോകം 14-ാമത്തെ ശ്ലോകം അല്ലെ? 14 ഇതിനകത്ത് എഴുതിയിട്ടില്ലല്ലേ? അപ്പൊ 14 നമുക്ക് നോക്കാം. 14-ാമത്തെ ശ്ലോകം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധേയ പൂജ്യശ്ച നിത്യത. ആകയാൽ ഒരുവൻ ഏകാഗ്രമായ ശ്രദ്ധയോടെ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ സദാ ശ്രവിക്കുകയും അവിടുന്നിനെ പ്രകീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും വേണം. അപ്പൊ ഇവിടെ പറഞ്ഞ 4 കാര്യങ്ങൾ എന്താണ്? ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. ഈ 4 കാര്യങ്ങൾ. ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ, ധ്യേയ എന്ന് പറഞ്ഞാൽ സ്മരിക്കുക. പൂജ്യശ്ച, പൂജ ചെയ്യാന്ന്, പൂജ എന്ന് പറഞ്ഞാൽ ആരാധിക്കുക. നിത്യത, നിരന്തരമായി, നിത്യം ഇത് ചെയ്യണം. അതാണ് ശ്രദ്ധയോടെ ഒരുവൻ ചെയ്യേണ്ട കാര്യമാണ് 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ നിരപേക്ഷ സത്യസാക്ഷാത്കാരം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാകയാൽ അത് നിശ്ചയമായും സർവപ്രകാരത്തിലും നിർവഹിക്കണം. മുകളിൽ പ്രസ്താവിച്ച ഏത് വർണ്ണത്തിലും ആശ്രമത്തിലും ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന എന്നീ 4 പ്രവർത്തനങ്ങൾ പൊതുകർമ്മങ്ങൾ ആകുന്നു. ഈ ജീവിത തത്വങ്ങളുടെ അഭാവത്തിൽ ആർക്കും നിലനിൽക്കാനാവില്ല. ഈ 4 വിധ ജീവിത തത്വങ്ങളിൽ ഉൾക്കൊണ്ടതാണ് ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ. വിശേഷിച്ചും ആധുനിക സമൂഹത്തിൽ സർവ്വ പ്രവർത്തനങ്ങളും ഏറെക്കുറെ ശ്രവണ കീർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. മാനവ സമൂഹത്തിൽ ഏത് സാമൂഹ്യ പദവിയിലുള്ള ഏതൊരു വ്യക്തിയെയും
സത്യമായോ അസത്യമായോ വർത്തമാന പത്രങ്ങൾ പുകഴ്ത്തിയാൽ അയാൾ അധികം താമസിക്കാതെ പ്രശസ്തനായി തീരുന്നു. ചിലപ്പോഴൊക്കെ ഒരു പ്രത്യേക പാർട്ടിയുടെ രാഷ്ട്രീയ നേതാക്കളെ പ്രചാരണത്തിലൂടെ പരസ്യപ്പെടുത്തുന്നു. ഇപ്രകാരമുള്ള പുകഴ്ത്തലിലൂടെ ചുരുങ്ങിയ സമയത്തിൽ നിസ്സാരനായ ഒരു മനുഷ്യൻ ഒരു പ്രമുഖ വ്യക്തിയായി തീരുന്നു. ഇന്ന് ഒരാൾ ഫേമസ് ആവാൻ ജസ്റ്റ് ഒരു റീൽ ഇട്ടാൽ മതി. ഒരു റീൽ ഇടുമ്പോൾ തന്നെ വലുതായിട്ടൊന്നും കാണില്ല, മില്യൺ വ്യൂസ് ഒക്കെയാണ് വരുന്നത്, ഒരുപാട് ഫോളോവേഴ്സ് വരുന്നു അല്ലേ? എന്നാൽ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയുടെ വ്യാജ ഗുണവർണ്ണന ചെയ്തത് കൊണ്ടുള്ള ഇത്തരം പ്രചരണങ്ങൾ അയാൾക്കോ സമൂഹത്തിനോ യാതൊരു നന്മയും വരുത്തുന്നില്ല. ഇത്തരം പ്രചാരണങ്ങൾ താൽക്കാലികമായ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും സ്ഥായിയായി യാതൊരു ഫലവും ഉളവാക്കുന്നില്ല. ആകയാൽ അത്തരം പ്രവർത്തനങ്ങൾ വെറും സമയം പാഴാക്കലാകുന്നു. നമുക്ക് മുന്നിൽ പ്രകടമായിട്ടുള്ള സർവ്വത്തിൻ്റെയും സൃഷ്ടാവായ പരമദിവ്യ, അതൊന്ന് മാർക്ക് ചെയ്യണേ, നമുക്ക് മുന്നിൽ പ്രകടമായിട്ടുള്ള സർവ്വതിൻ്റെയും സൃഷ്ടാവായ പരമദിവ്യോത്തമ പുരുഷനാണ് പുകഴ്പ്പെടേണ്ട യഥാർത്ഥ പൊരുൾ. ഭഗവത് ഗ്രന്ഥത്തിലെ ജന്മാദ്യസ്യ എന്ന പ്രഥമ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ നാം ഈ വസ്തുത സവിസ്തരം ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ പുകഴ്ത്തുവാനും അത് ശ്രവിക്കുവാനുമുള്ള പ്രവണതയെ യഥാർത്ഥത്തിൽ പുകഴ്ത്തപ്പെടേണ്ട പരമപുരുഷന് നേരെ തിരിച്ചുവിടണം. അങ്ങനെ ചെയ്താൽ അത് ഏവർക്കും സന്തോഷം പ്രദാനം ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനെ പുകഴ്ത്തുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാനെ ആരാധിക്കുക. അതാണ് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട തൻ്റെ ധർമ്മം. അടുത്ത ശ്ലോകം ഓക്കെ, അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് അടുത്ത ശ്ലോകം കൂടെ എടുത്തിട്ട് നിർത്താം കേട്ടോ. 15ാമത്തെ ശ്ലോകം. ഭക്തി പരിശീലിക്കാനുള്ള യോഗ്യത, ഭഗവാന്റെ സന്ദേശത്തിലുള്ള വിശ്വാസം. യദനുധ്യാസിതായുക്ത കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോവിദാസ്തസ്യാ കോന കുര്യാത് കഥാരതിം. പരമപുരുഷനെ സ്മരിക്കുക വഴി ബുദ്ധിശാലികൾ കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മബന്ധത്തിന്റെ കുരുക്കുകളെ ഛേദിക്കുക. ആകയാൽ ആ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത്? അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ബുദ്ധിയുള്ളവൻ എന്താ ചെയ്യുക? യദനുധ്യാസിനായുക്ത പരമ ദിവ്യോത്തമ പുരുഷൻ സ്മരണത്താൽ കർമ്മഗ്രന്ഥി നിബന്ധനം കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുക. അപ്പൊ ഭഗവാനെ സ്മരിക്കുമ്പോൾ നമുക്ക് കർമ്മബന്ധനങ്ങളെ കുറിച്ച് കർമ്മബന്ധന ഫലത്തെ വിച്ഛേദിക്കാൻ കഴിയും. ചിന്തന്തി കോവിദാതസ്യ കോന കുര്യാത് കഥാരതിൻ. ഭഗവാനെ ഓർക്കുന്നതിന്റെ മഹത്വം ആരാണ് മഹത്വം അതാണെങ്കിൽ അത്തരം ഒരു ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഏത് ബുദ്ധിമാനായ വ്യക്തിക്ക് തോന്നില്ല. അപ്പോൾ എങ്ങനെ കർമ്മഫലങ്ങളുടെ ബന്ധമുണ്ടാകുന്നു എന്ന് ഭാഗവതത്തിൽ 5.5.8 പറയുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ ഭാവാർത്ഥത്തിൽ അതിനെക്കുറിച്ച് ചെറുതായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ കഥയെ കേൾക്കുക. ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ കർമ്മഫലങ്ങളുടെ ബന്ധത്തെ വിച്ഛേദിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയാണ് ഭഗവത് കഥ കേൾക്കാതിരിക്കുന്നത്? അപ്പൊ ഋഷഭദേവന്റെ ആ ഒരു ശ്ലോകം അപ്പൊ നമുക്കതൊന്ന് നോക്കാം. 5.5.8. നമ്മൾ നേരത്തെ എടുത്തത് 5.5.4 ഈ ഋഷഭദേവന്റെ കുറേ ശ്ലോകങ്ങള് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. പലയിടത്തും നമ്മൾ കോട്ട് ചെയ്യുന്നതാണ് ഋഷഭദേവന്റെ ശ്ലോകങ്ങൾ. പുംസാ സ്ത്രീയാമിഥുനി ഭാവമേതം തയോർമിതോ ഹൃദയ ഗ്രന്ഥിമാഹു അതോ ഗ്രഹക്ഷേത്ര സുതാപ്തവിത്തേ ജനസ്യ മോഹോയമഹം മമേതി.
അഹം മമേതി, ആ വാക്ക് പ്രധാനമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആകർഷണമാണ് ഭൗതിക നിലനിൽപ്പിന്റെ അടിസ്ഥാന തത്വം. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഹൃദയങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ തന്റെ ശരീരം, വീട്, സ്വത്ത്, കുട്ടികൾ, ബന്ധുക്കൾ, സമ്പത്ത് എന്നിവയിൽ ആകർഷിക്കപ്പെടുന്നു. ഈ രീതിയിൽ ഒരാൾ ജീവിതത്തിന്റെ മിഥ്യാധാരണകൾ വർദ്ധിപ്പിക്കുകയും ഞാനും എന്റേതും എന്ന രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഭൗതിക ബന്ധനത്തിൽ ആ ഫലം നമുക്ക് വരുന്നത്? കാരണം നമ്മളുടെ ചിന്ത എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചാണ്. സ്ത്രീ പുരുഷൻ തമ്മിലുള്ള ആകർഷണമാണ് അല്ലെ? ഒരു വിവാഹം കഴിയുമ്പോഴാണ് പിന്നെ വീട് വേണം, സ്വത്തുക്കൾ വേണം, കുട്ടികൾ വേണം, പിന്നെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഒരുപാട്, കുട്ടികളെ വളർത്താൻ ഒരുപാട് വേണം, ഇതെല്ലാം അറ്റാച്ച്മെന്റ് നമുക്ക് വരുന്നത്. അങ്ങനെ അവൻ മിഥ്യാധാരണയിൽ വർദ്ധിക്കുകയും ഞാൻ എന്റേത് എന്ന രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം നോക്കിയാല് ഇവിടെ പറയുന്നുണ്ട്, കർമ്മഫല അർത്ഥമാക്കുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനെ മുക്തി താനേ പിന്തുടരുന്നു. കാരണം പരമപുരുഷൻ ഭഗവാന്റെ എല്ലാ ലീലകളിലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായവയാണ്. അവയൊക്കെ സർവാകർഷങ്ങളായ ആത്മീയ പ്രവർത്തനങ്ങളാകുന്നു. ആകയാൽ പരമപുരുഷ ഭഗവാന്റെ ആത്മീയ പ്രവർത്തനങ്ങളുമായുള്ള നിരന്തര സമ്പർക്കം ബദ്ധാത്മാവിനെ ക്രമേണ ആത്മീയവൽക്കരിക്കുകയും ആത്യന്തികമായി ഭൗതിക ബന്ധത്തിൽ കുരുക്കിനെ വിച്ഛേദിക്കുകയും ചെയ്യുന്നു. അപ്പൊ സ്ത്രീയും പുരുഷനുമായിട്ടുള്ള ആകർഷണം വേണ്ട എന്നാണോ? ആകർഷണമാകാം, എല്ലാം നിയന്ത്രിതമായിട്ടാണ് അല്ലെ? കൃഷ്ണാവബോധത്തില് നമുക്ക് വിവാഹം കഴിക്കാം, കൃഷ്ണാവബോധമുള്ള കുട്ടികളെ ജനിപ്പിക്കാനും, അങ്ങനെ ആ രീതിയിൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ നമ്മുടെ കടമ എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഈ ഒരു തലത്തിലേക്ക് നമുക്ക് വരുന്നത് എങ്ങനെയാണ്? കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക. അതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളെ സദാ ശ്രവിക്കുക, സ്മരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്പൊ നമ്മളെ ആത്മീയ പ്രവർത്തനങ്ങളിലായിരിക്കും നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മീയ പ്രവർത്തനമായിട്ട് സമ്പർക്കം ചെയ്യുമ്പോൾ നമ്മളും ആത്മീയവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ കുറിച്ച് എപ്പോഴും ശ്രവിക്കണം എന്ന് പറയുന്നത്. ആകയാൽ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനം ഭക്തിയുത സേവനത്തിന്റെ ഉപോൽപ്പന്നമാകുന്നു. മുക്തി ഉറപ്പാക്കാൻ ആത്മീയ ജ്ഞാനം കൈവരിക്കുക എന്നത് മാത്രം പര്യാപ്തമല്ല. അത്തരം ജ്ഞാനം നിശ്ചയമായും ഭക്തിയുത സേവനത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കണം. അങ്ങനെ ആത്യന്തികമായി ഭക്തിയുത സേവനം മാത്രം പ്രബലമായി തീരണം. അപ്പോൾ മുക്തി സാധ്യമായി തീരും. ഫലേച്ഛയോടെ പ്രവർത്തിക്കുന്നവരുടെ കർമ്മഫലം ഉളവാക്കുന്ന പ്രവർത്തനങ്ങൾ പോലും ഭക്തിയുത സേവനത്താൽ ആവൃതമാകുമ്പോൾ ഒരുവനെ മുക്തിയിലേക്ക് നയിക്കുന്നു. ഭക്തിയുത സേവനത്താൽ ആവരണം ചെയ്യപ്പെട്ട കർമ്മത്തെ കർമ്മയോഗമെന്നും അതുപോലെ ഭക്തിയുത സേവനത്താൽ ആവൃതമായ പ്രായോഗിക ജ്ഞാനത്തെ ജ്ഞാനയോഗമെന്നും പറയുന്നു. എന്നാൽ പരിശുദ്ധ ഭക്തിയോഗം ജീവിതത്തിൽ നിന്നുള്ള മോചനം മാത്രമല്ല, അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുത സേവനത്തിന് മാത്രം സാധ്യമാണ്. അപ്പൊ ഭക്തിയുത സേവനം മാത്രം അല്ലെ, ശുദ്ധ ഭക്തിയുത സേവനത്തിൽ എത്തണം. നമ്മളൊക്കെ ഇപ്പൊ ചെയ്യുന്ന ഭക്തിയുത സേവനം ഏത് ലെവലിലായിരിക്കും? നമ്മളൊക്കെ ഇപ്പൊ ചെയ്യുന്ന ഭക്തി ശുദ്ധ ഭക്തിയുത സേവനമാണോ? ഹരേ കൃഷ്ണ. ശുദ്ധ ഭക്തിയിൽ വരിക ഭാവ പ്രേമ സ്റ്റേജിലുള്ളവരാണ് ശുദ്ധ ഭക്തി വരിക. നമ്മളൊക്കെ കർമ്മമിശ്ര ഭക്തി അല്ലെ, ജ്ഞാനമിശ്ര ഭക്തിയാണ് ചെയ്യുന്നത് അല്ലെ. നമുക്ക് അറ്റാച്ച്മെന്റ്സ് ഉണ്ട്, കംപ്ലീറ്റ് പോയിട്ടില്ല. പക്ഷെ ഇവിടെ ശുദ്ധ ഭക്തിയുത ആ ഒരു ഭക്തിയുത സേവനം ചെയ്യുന്നത് മാത്രം കൊണ്ട് കൃഷ്ണപ്രേമം എത്തും. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പൊ നിരന്തരം ഈ ശ്രവണം, അതുകൊണ്ടാണ് നിത്യം ഭാഗവത സേവ, എല്ലാ ദിവസവും ഭാഗവതം കേൾക്കുക. പിന്നെ നമ്മൾ പ്രഭുപാദരുടെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ഒരു മാറ്റം നമുക്ക് തന്നെ ഫീൽ ചെയ്യും. എല്ലാ ദിവസവും പ്രഭുപാദരുടെ ആ ശബ്ദ തരംഗം, ചിലർ പറയും പ്രഭുപാദരുടെ ഇത് കേട്ടാൽ മനസ്സിലാവില്ല. ഒന്നും കുഴപ്പമില്ല, പ്രഭുപാദർ വളരെ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ആ ഒരു ടോൺ ബംഗാളി ഈ ടോൺ ആയതുകൊണ്ട് ആദ്യം ഒരു ബുദ്ധിമുട്ട് കാണും. എന്നാലും അത് അദ്ദേഹത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ശബ്ദമാണ്. അത് കേൾക്കുമ്പോൾ നമ്മളെ ചെവിയിലൂടെ കയറി ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. പിന്നെ പയ്യെ നമുക്ക്
കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ആത്മീയമായിട്ട് പുരോഗമിക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും ശ്ലോകം. ഇനി അടുത്ത സെക്ഷനാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ഇത്രയും ശ്ലോകത്തില് സൂത ഗോസ്വാമി വിവരിച്ചിരിക്കുന്ന എന്താണ്? ഭക്തി ചെയ്യുക, ഭക്തി ചെയ്യുക, ഭക്തി ചെയ്യുക. ആ ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രവിക്കുക, അല്ലെ? ഭഗവാനെ ശ്രവിക്കുക. ശ്രവണം, കീർത്തനം, സ്മരണം, ഇത് തന്നെ പലയിടത്തും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. വർണ്ണാശ്രമ ധർമ്മമൊക്കെ ചെയ്തു, പക്ഷെ ഭഗവാനോട് ഭക്തി ഇല്ലെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്താലും എന്താണ്? സംസിദ്ധിർ ഹരിതോഷണം, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം സമയം പാഴാക്കലാണ്, അല്ലെ? നമ്മൾ പല ശ്ലോകങ്ങള് ഒരു തികഞ്ഞ ഭൗതികവാദിയുടെ കാര്യങ്ങള് ഋഷഭദേവൻ തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില ശ്ലോകങ്ങൾ നമ്മൾ കോട്ട് ചെയ്തു. പിന്നെ സംസിദ്ധിയും ഹരിതോഷണം, നമ്മൾ യഥോ തരൂർ മൂല നിഷേധനേന, എന്താണ്, ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ, അല്ലെ? മരത്തിന്റെ ആ വേരിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണ് ഭഗവാനെ. അപ്പൊ ഇതെല്ലാം വീണ്ടും വീണ്ടും പല രീതിയിൽ സൂത ഗോസ്വാമി എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട ധർമ്മം എന്ന് പറയാണ്. അപ്പൊ ഭക്തിയെ കുറിച്ചാണ് ഇത്രയും പറഞ്ഞത്. ഇനി അടുത്ത ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാല് എങ്ങനെ നമുക്ക് ജ്ഞാനത്തിലേക്ക് വിശ്വാസം, എങ്ങനെ ഭഗവാനോടുള്ള വിശ്വാസം നമുക്ക് ഡെവലപ്പ് ചെയ്യാം, അതിനെയാണ് അടുത്ത സെക്ഷനിൽ നമുക്ക് കാണുന്നത്. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ അടുത്ത ക്ലാസ് നമുക്ക് വെള്ളിയാഴ്ച ഇല്ലല്ലേ? രഥോത്സവം ആയതുകൊണ്ട് വെള്ളിയാഴ്ച ഇല്ല. പകരം നമ്മുടെ ക്ലാസ് ശനിയാഴ്ച ആയിരിക്കും. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഗോപിഭാവ് പ്രഭു റിക്വസ്റ്റ് ചെയ്തിരുന്നു, അതായത് നമുക്ക് ഓരോ ചാപ്റ്റർ കഴിഞ്ഞിട്ട് ശ്ലോക ടെസ്റ്റ് വേണമെന്ന് എല്ലാവരും പറഞ്ഞു എന്ന് പറഞ്ഞു. അതാണോ സൗകര്യം? ഓക്കെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രഥയാത്ര കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ച ഉണ്ടല്ലോ, ആ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അസൈൻ ചെയ്യാം. അടുത്ത ആഴ്ചയുടെ അതിൻ്റെ അടുത്ത ആഴ്ച. ഓക്കെ. നമ്മളെ ഇനി അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ശനിയാഴ്ചയാണ്. ശനിയാഴ്ച കഴിഞ്ഞ് വരുന്ന ഒരാഴ്ച ഉണ്ടല്ലോ, ആ ആഴ്ചയിൽ ഒരു ദിവസം നേരത്തെ ഏത് ഡേറ്റ് ആണ് പറ്റുന്നതെന്ന് നോക്കിയിട്ട് പറയാം. ഇതേ സമയമായിരിക്കും. നമ്മുടെ ക്ലാസ് ഉള്ള ദിവസം ആയിരിക്കില്ല, ക്ലാസ് ഇല്ലാത്ത ആഴ്ചയിലുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. ഓക്കെ. അപ്പൊ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളൂ. അത് 3 ശ്ലോകം, 4 ശ്ലോകം, 3 ശ്ലോകം അല്ലേ? 3 ശ്ലോകമാണ് മാതാജി. ആദ്യത്തെ 3 ശ്ലോകം. 3 ശ്ലോകം. ഓക്കെ ആദ്യത്തെ 3 ശ്ലോകം. ഓക്കെ. അത് കുറച്ച് നീണ്ട ശ്ലോകം.